സംപൂജ്യരായ എല്ലാ കുടുംബാംഗങ്ങൾക്കും നിറഞ്ഞ ഹൃദയത്തോടുകൂടി, നിറഞ്ഞ മനസ്സോടുകൂടി, നന്മ നിറഞ്ഞ ചിന്തകളോടുകൂടി സായം സന്ധ്യാവന്ദനം. എല്ലാവർക്കും എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ചിന്തിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു. നമുക്ക് നാമേ പണിവത നാഗം, നരകവും അതുപോലെ. നമ്മുടെ ജീവിതത്തിലെ സ്വർഗവും നരകവുമെല്ലാം നമ്മൾ തന്നെയാണ് ഭാഗികമായിട്ടാണെങ്കിലും സൃഷ്ടിക്കുന്നത്. ഭഗവത്ഗീതയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇന്ന് വേദം ക്ലാസ് എടുക്കുന്ന സമയത്ത് കൊടുത്ത ഒരു നിർദ്ദേശം, അത് ഞാൻ അപ്പോൾ പറഞ്ഞിരുന്നു, വീണ്ടും ഭഗവത്ഗീത ക്ലാസ്സിൽ ആ നിർദ്ദേശം കൊടുക്കുമെന്ന്. എനിക്ക് നിങ്ങളോടെല്ലാം അഭ്യർത്ഥിക്കാനുള്ളത്, നിർദ്ദേശിക്കാനുള്ളത്, നിങ്ങളുടെ മൊബൈൽ ഫോണുണ്ട്, രാവിലെ എഴുന്നേറ്റ ഉടനെ അല്ലെങ്കിൽ രാവിലെ കുളിച്ചു കഴിഞ്ഞ ഉടനെയാണ് ഏറ്റവും ഐഡിയൽ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴോ വെറുതെ ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യുമ്പോഴോ നിങ്ങളുടെ ഷോക്കേസിൽ, നിങ്ങളുടെ ഷോക്കേസിൽ മൊബൈൽ ഫോൺ വയ്ക്കുക. എന്നിട്ട് ഞായറാഴ്ച ഋഗ്വേദം അരമണിക്കൂറെങ്കിലും കേൾക്കാം. കൃത്യം അരമണിക്കൂറിനൊന്നും കാത്തിരിക്കണ്ട, കുറച്ചു നേരം കേൾക്കാം. ഞായറാഴ്ച, തിങ്കളാഴ്ച ശുക്ലയജുർവേദം, ചൊവ്വാഴ്ച കൃഷ്ണയജുർവേദം, ബുധനാഴ്ച സാമവേദം, വെള്ളിയാഴ്ച അഥർവവേദം. ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ജസ്റ്റ് ഓൺ ചെയ്തിടുക. ലിങ്ക് ഓൺ ചെയ്താലും മതി, ഡൗൺലോഡ് ചെയ്തത് നിങ്ങൾ കേട്ടാലും മതി. അത് കുറച്ച് ദിവസത്തേക്ക്. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേദം ഇഷ്ടമുള്ള ദിവസം രാവിലെയോ ഭക്ഷണം പാചകം ചെയ്യുമ്പോഴോ ഇതാണ്. എന്നിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ പരമാവധി വ്യക്തികളിൽ പങ്കുവയ്ക്കുക. എല്ലാ മതക്കാരിലും രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ ഉടനെ വെറുതെ വേദം വയ്ക്കുക, ഏതെങ്കിലും വേദം വയ്ക്കാൻ പറയാം. ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, പിന്നെ സർക്കുലർ, അത് ഇങ്ങനെ തുടരുക. അതൊരു ഭാരമായിട്ടല്ല, ഭാഗ്യമായിട്ട്. അഞ്ച് വേദങ്ങളും കുറേയെങ്കിലും കേട്ടിട്ടുണ്ട്, മിനിമം അരമണിക്കൂറെങ്കിലും. അവിടെ സാധിക്കില്ലെങ്കിൽ ഓഫീസിൽ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡ്രോയറിനകത്ത് വെച്ചിട്ട് മേശയ്ക്കകത്ത് വയ്ക്കാം, മുകളിൽ വയ്ക്കാം. പതുക്കെ ശബ്ദത്തിൽ കേൾക്കാം, കമ്പ്യൂട്ടറിലും കേൾക്കാം. നിങ്ങളെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തൊരു വ്യത്യാസമാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ വേദത്തിൻ്റെ ലിങ്ക് ധാരാളം വ്യക്തികൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി സോഷ്യൽ മീഡിയ ഈ ഒരു മെസ്സേജ് കൊണ്ട് നിറയ്ക്കുക. നിങ്ങൾ കാണുക, നിങ്ങൾ കേൾക്കുക, കാണാനല്ല കേൾക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളോടും പറയാം, ഞാൻ ലിങ്ക് അയച്ചു തരാം. എപ്പോഴെങ്കിലുമൊക്കെ സാധിക്കുമെങ്കിൽ രാവിലെ ഭക്ഷണം പാചകം ചെയ്യുമ്പോഴൊക്കെ ഇത് ഷോക്കേസിൽ വെച്ച്, മൊബൈൽ ഫോൺ ഷോക്കേസിൽ വെച്ചിട്ട് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. അടുക്കളയിൽ കൊണ്ട് വെക്കണം എന്നില്ല, അടുക്കളയിലെങ്കിലും അടുക്കളയിൽ. അഞ്ച് വേദത്തിൻ്റെ കുറേ ഭാഗമെങ്കിലും നിങ്ങൾ കേട്ടിരിക്കണം. എന്തൊരു വ്യത്യാസമാണെന്ന് നിങ്ങൾ മറ്റുള്ളവരെ അറിയിക്കണം, അതിൻ്റെ മഹത്വം അറിയിക്കണം. ഒരു ഹിന്ദു എന്ന രീതിയിൽ, ഭാരതീയ പൈതൃകത്തിൻ്റെ അവകാശി എന്ന രീതിയിൽ ഈ വേദം കേൾക്കുന്നു, കേൾപ്പിക്കുന്നു, ഈ രണ്ട് ദൗത്യം. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഈ ഭഗവത്ഗീതയുടെ ശരിക്ക് ഒറിജിനൽ ഓഡിയോയോ വീഡിയോയോ അയച്ചുതരാം, കുറേ കാലം കഴിഞ്ഞിട്ട്. അത് പിന്നെ ഏതാണ്ട് ഇത്ര സമയമൊന്നും വേണ്ട, നമുക്ക് കാറിലിട്ട് കേൾക്കാം, പെൻഡ്രൈവിലിട്ട് കേൾക്കാം, എല്ലാം കേൾക്കാം. അപ്പോൾ കുറേ അധികം സ്ട്രോങ് ആയിട്ട് നമ്മൾ പഠിക്കുന്നതിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നല്ല ശക്തമായ ഹിന്ദുവിൻ്റെ പ്രതികരണം അതാണ്. നമ്മുടെ റാസ്പുട്ടിൻ ഡാൻസ് കളിച്ച ആ ഡോക്ടർ സ്റ്റുഡൻറ്റിനെ ശക്തമായിട്ട് സമൂഹത്തിൽ നിന്ന് റിയാക്ഷൻ ഉണ്ടായപ്പോൾ അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വന്നു. ശരിക്കും ആ കുട്ടി എക്സ്പ്ലനേഷൻ കൊടുത്തതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുമെന്ന് നമ്മൾ ആ കുട്ടിയെ അറിയിച്ചത്. അത് നാളെ രാവിലെ എന്തായാലും പറയാം.
അതുപോലെ തന്നെ ഐഷ എന്ന് പറയുന്ന ആ സ്ത്രീ ആ പെൺകുട്ടി അതും വളരെ വളരെ ഐഷ സുൽത്താന അതും പ്രത്യേക രീതിയിലാണ് മാപ്പ് പറഞ്ഞത് അതായത് ലക്ഷദ്വീപില് ബയോവെപ്പൺ ഉപയോഗിച്ചു എന്ന് ആർത്ത് മുറിച്ച് പറഞ്ഞ മാധ്യമത്തിലെ ആ ആങ്കർ ചെയ്ത വ്യക്തിയും ഇതും അതിനെതിരെ കേസും ഭയങ്കരമായിട്ട് ട്രോളിങ് വന്നു ഓർമ്മിക്കുക ഐഷ സുൽത്താനെ ആയാലും ജാനകി ആയാലും പ്രതികരിച്ചത് 100-ൽ 100% ഹിന്ദുക്കൾ മാത്രമാണ് അതിൻ്റെ റിസൾട്ട് കാണുകയും ചെയ്തു പ്രതികരിച്ചത് 100-ൽ 100% ഹിന്ദുക്കളാണ് അതിൻ്റെ പ്രതികരണം കാണുകയും ചെയ്തു അപ്പോൾ നമുക്ക് ശരിക്ക് ഇനി അങ്ങോട്ട് രണ്ടും കൽപ്പിച്ചിറങ്ങാൽ ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്ന സിദ്ധസിദ്ധ്യോ സമോ ഭൂത്വ സമത്വം യോഗ ഉച്ചതേ ഇനിയുണ്ട് കുറേയധികം കാര്യങ്ങൾ ചെയ്യാൻ വളരെയധികം കാര്യങ്ങൾ ചെയ്യാനുണ്ട് വലിയ വലിയ മാറ്റങ്ങൾ ഭാരതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു ഹിന്ദുക്കൾക്ക് അഭിമാനം തോന്നത്തക്ക വിധത്തിലുള്ളത് പിന്നെ ഇപ്പോൾ പണ്ടത്തെ മാതിരി തട്ടിപ്പും വെട്ടിപ്പും ആയിട്ടുള്ള കുറേ കഥകളൊക്കെ ഉണ്ടാക്കി പത്രമാധ്യമങ്ങൾ വിട്ടുകഴിഞ്ഞാൽ അതൊന്നും സ്വീകരിക്കുന്ന ജനതയില്ല ആ പത്രങ്ങളെയും ഉൾപ്പെടെ 16-അടിയന്തരം വെക്കാൻ ഇന്ന് ഹിന്ദുവിന് സാധിക്കുന്നുണ്ട് അതാണ് കപ്പാസിറ്റി നുണയാണ് പറയുന്നതെന്ന് സമൂഹത്തെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നു പത്രമാധ്യമങ്ങൾ നുണ പറയുന്നതിനെ കുറിച്ചിട്ടൊക്കെ ആ ലെവലിലേക്കൊക്കെ നമ്മൾ എത്തിയിട്ടുണ്ട് ഇനിയും എത്തണം ഇനിയുള്ള വളർച്ച ജിയോമെട്രിക്കൽ പ്രോഗ്രഷനാണ് അരിത്മെറ്റിക് പ്രോഗ്രഷൻ അല്ല 2, 4, 6, 8, 10, 12, 14 അങ്ങനെയല്ല 1, 2, 4, 8, 16, 32, 64, 128 അങ്ങനെയുള്ള പ്രോഗ്രഷനാണ് ഇനി പോകേണ്ടത് ധാരാളം ഓൺലൈൻ ചാനലുകൾ കൂടി വരുന്നുണ്ട് അഭിമാനത്തിൻ്റെ പരമകാഷ്ഠയിൽ എത്തത്തക്ക വിധത്തിലുള്ള ഓൺലൈൻ ചാനലുകളും വരുന്നുണ്ട് നല്ല സ്വാമിമാരൊക്കെ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് പോരെ ഇതുമാതിരി ഇനിയും ഒരു ദിവസവുമാണ് മാറ്റങ്ങൾ വരുന്നത് ആ മാറ്റം നമ്മൾ ഭഗവത്ഗീതയിലൂടെ അറിയിക്കുന്നു വേദങ്ങളിലൂടെ അറിയിക്കുന്നു എങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ പൈതൃകത്തെ അറിയിക്കാൻ സാധിക്കുന്നു അതെല്ലാം ചെയ്യുന്നു ഏതായാലും നിങ്ങൾ അതിൻ്റെ മുൻനിരയിൽ ഉണ്ടാവണം വളരെ ഗംഭീരമായിട്ട് നമുക്ക് നമ്മുടെ യജ്ഞത്തിലേക്ക് കടക്കണം ഇനി നമ്മൾ ഭഗവത്ഗീതയിലേക്ക് പോകുന്നു കഴിഞ്ഞ ദിവസം എടുത്തത് ശ്രുതി വിപ്രതിപന്നാതി യഥാ സ്ഥാസ്യതി നിശ്ചല സമാധാവചല ബുദ്ധിസ്ഥത യോഗം അവാപ്സ്യതി വളരെ വളരെ കേൾക്കുമ്പോഴത്തേക്കും ഒരു വലിയ ആത്മീയതയാണോ എന്ന് തോന്നുന്ന വരിയാണെങ്കിൽ പോലും ശരിക്ക് വേണ്ടത് വേണ്ട സ്ഥലത്തെ ഉപയോഗിക്കാവൂ എന്നുള്ളതാണ് കൃഷ്ണൻ പറയുന്നത് ഉപ്പ് നല്ലതാണ് ചായയ്ക്ക് അത് നല്ലതല്ല പഞ്ചസാര നല്ലതാണ് സാമ്പാറിന് പരിധിക്കപ്പുറത്ത് കഴിഞ്ഞാൽ ശരിയാവില്ല രസത്തിന് പഞ്ചസാര ശരിയാവില്ല അവിയലിന് പഞ്ചസാര ശരിയാവില്ല ഉപ്പ് പാൽപ്പായസത്തിന് ശരിയാവില്ല ഉപ്പ് ശർക്കര പായസത്തിന് ഒന്നിനും ശരിയാവില്ല ചായയ്ക്കും ശരിയാവില്ല അതാണ് പക്ഷെ ഉപ്പ് മോശമാണ് ഉപ്പ് മോശമല്ല പഞ്ചസാര മോശമാണ് പഞ്ചസാര മോശമല്ല അതുകൊണ്ട് ഓർമ്മിക്കുക എല്ലാത്തിനും അതാതിൻ്റെതായിട്ടുള്ള ആപ്ലിക്കേഷൻ ഉണ്ട് ശ്രുതി വിപ്രതിപന്നാതെ എന്താ ഇതിൻ്റെ അർത്ഥം ശ്രുതി രണ്ടർത്ഥമാണുള്ളത് ഒന്ന് കേൾക്കുന്നതും അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പല വല്ലവരും പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യിക്കുന്നതും സ്ക്രൂ ചെയ്യിക്കുന്നതുമായ കാര്യങ്ങൾ ഇതിലൂടെ പോയാൽ വലിയ പ്രശ്നമാണ് പലരും പലതും പറയും വേണ്ടതും പറയും വേണ്ടാത്തതും പറയും സയൻറ്റിഫിക് പറയും നോൺ സയൻറ്റിഫിക് പറയും ലോജിക്കൽ പറയും നോൺ ലോജിക്കൽ പറയും യൂസ്ഫുൾ പറയും യൂസ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും എല്ലാവരും പറയും അതെല്ലാം ശ്രുതി എന്ന് വെച്ചാൽ കേട്ടുകൊണ്ട് കേൾക്കുന്നതെല്ലാം ജീവിതത്തിൽ പകർത്താനായിട്ട് ശ്രമിച്ചാൽ വലിയ പ്രശ്നമാണ് അതൊരർത്ഥം വേറൊരർത്ഥം ശ്രുതി എന്ന് വെച്ചാൽ വേദമാണ് വേദത്തിൽ ധാരാളം യാഗങ്ങളും കർമ്മങ്ങളും കാമ്യേഷ്ടികൾ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള യാഗകർമ്മങ്ങളൊക്കെ പറയുന്നുണ്ട് മന്ത്രങ്ങൾ ജപിക്കുക അത് ജപിക്കുക ഈ യാഗം ചെയ്യുക ആ യാഗം ചെയ്യുക അതൊക്കെ കേട്ടുകൊണ്ട് അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കേണ്ട അന്തരീക്ഷമല്ല ഇപ്പൊ നീ നിൽക്കുന്നത് അർജുന നീ നിൽക്കുന്നത് കുരുക്ഷേത്ര ഭൂമിയില ഇപ്പൊ യാഗത്തിന്റെ സന്ദേശം ജീവിതത്തിൽ പകർത്തേണ്ട സമയമല്ല ഇപ്പൊ ക്ഷത്രിയന്റെ ധർമ്മശാസ്ത്ര സന്ദേശം പകർത്തേണ്ട വ്യക്തിയാണ് നീയ ശ്രുതി വിപ്രതിപന്നാതെ യഥാ സ്ഥാസ്യതി നിശ്ചല അത് സമാധാവചല ബുദ്ധി സ്ഥതായോഗം അവാപ്സ്യതി ഈ വേദങ്ങളിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം കേട്ടുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ജീവിക്കാൻ പോയാൽ നിനക്ക് നിന്റെ മനസ്സിനെ ചിന്തകളെ വീക്ഷണത്തെ നിന്റെ എന്താ പറയുക യുവർ ഗോൾ യുവർ പാത്ത് വേ യുവർ അൾട്ടിമേറ്റ് എയിം ഓഫ് ദ ലൈഫ് വിൽ ബി ഡീവിയേറ്റഡ് ഫുള്ളി
You need not follow the Vedas now. It's not expected you to follow the Vedas now. Now you have to follow your action, your dharma, duty, responsibility and privilege as a kshatriya. അതുകൊണ്ട് നിന്റെ ബുദ്ധിയെ നിശ്ചലമാക്കി നിർത്താൻ, സ്റ്റെബിലൈസ്ഡ് ആയിട്ട് നിർത്താൻ, വളരെ വളരെ അധികം എന്താ പറയുക സ്ട്രോങ് ആയിട്ട് നിർത്താൻ വേദചിന്തകളിൽ പറയുന്ന പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ കാര്യങ്ങൾ നടക്കില്ല. എന്താ അത് പറയുന്നത്? മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ, രാഷ്ട്രദേവോ ഭവ. രാഷ്ട്രദേവോ ഭവ ഇല്ലില്ല, അതിഥിദേവോ. ഇതൊക്കെ വേദമന്ത്രങ്ങളാണ്. എന്താ വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത്? സത്യം വദാം ധർമ്മം ചരാം സ്വാധ്യായാൻമാ പ്രമദാം സത്യാന്ന പ്രമതിതവ്യം ധർമാന്ന പ്രമതിതവ്യം ഭൂത്യൈന പ്രമതിതവ്യം കുശലാന്ന പ്രമതിതവ്യം ദേവപിതൃകാര്യാഭ്യാം ന പ്രമതിതവ്യം സ്വാധ്യായ പ്രവചനാഭ്യാം ന പ്രമതിതവ്യം മാതൃദേവോ ഭവ പിതൃദേവോ ഭവ ആചാര്യദേവോ ഭവ അതിഥിദേവോ ഭവ. ഇത് വേദമന്ത്രമാണ്, ശ്വേതാശ്വേതോപനിഷത്തിലുള്ള മന്ത്രമാണ്. അതൊക്കെ ഇപ്പോ ഇപ്പൊ അതൊക്കെ പാലിച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. അതാണ് ശ്രുതി വിപ്രതിപന്നാതി ദാസ്താസ്ഥിതി നിശ്ചല സമാധാ അചല സമാധാവ അചല ബുദ്ധിസ്ഥതാ യോഗമാവസ്ഥിതി. അപ്പൊ തൽക്കാലം അതൊക്കെ മാറ്റിവെച്ച് നീ കർമ്മത്തിൽ ഫോക്കസ് ചെയ്യാം. ആ കർമ്മത്തിൽ സമാധാ സ്റ്റെബിലൈസ്ഡ് ആയിട്ട്, അചല വളരെ സ്ട്രോങ് ആൻഡ് സ്റ്റെബിലൈസ്ഡ് ആയിട്ട് നിനക്ക് ബുദ്ധി, നിന്റെ ബുദ്ധിയെ സമാധാ അചല അചലമായിട്ട്, നിന്റെ ബുദ്ധിയെ സമാധാ സമാ പ്ലസ് സ്റ്റെബിലൈസ്ഡ് ആധാ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ നിലനിർത്തിക്കൊണ്ട് പോവാ. സമാധാ അചല ബുദ്ധി തഥാ യോഗം വാപ്സ്യതി. അപ്പോഴാണ് നീ ഒരു യോഗിയുടെ ലെവലിൽ കറക്റ്റ് ഫോക്കസ് ചെയ്തിട്ട് നിനക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നത്, നിനക്ക് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഓർമ്മിക്കുക, ഇപ്പൊ തൽക്കാലം വേദവും എടുക്കേണ്ട, മറ്റുള്ളത് ഒന്നും എടുക്കേണ്ട. യു ഫോക്കസ് ഓൺലി യുവർ ആക്ടിവിറ്റീസ്, യു ഫോക്കസ് ഓൺ യുവർ ഗോൾ, യു ഫോക്കസ് ഓൺ യുവർ പാത്ത് വേ ആൻഡ് വാട്ട് യു ഷുഡ് ഡു ആൻഡ് വാട്ട് യു ഷുഡ് നോട്ട് ഡു. ഫോക്കസ് ഓൺലി ഓൺ ദാറ്റ്, ഫോക്കസ് ഓൺലി ഓൺ ദാറ്റ്. ഇനി അടുത്ത വരിയിലേക്ക് കടക്കാം. ഇനി അർജുനന്റെ ഒരു ചോദ്യമാണ് സ്ഥിതപ്രജ്ഞസ്യ. ഇപ്പൊ ഇവിടെ ഒരു വരി പറഞ്ഞിരിക്കുന്നു, അതായത് സ്ഥിതധി ശ്രുതി വിപ്രതിപന്നാതീതാസ്താസ്യസി നിശ്ചല സമാധാവചല ബുദ്ധി തഥാ യോഗമവാപ്സ്യതി. അപ്പൊ സ്ഥിത ആ സ്റ്റെബിലൈസ്ഡ് സ്ഥാസ്യതി നിശ്ചല സ്റ്റെബിലൈസ്ഡ് ആയിട്ട് നിലനിൽക്ക. അപ്പോ യഥാതി മോഹഗലിതം ബുദ്ധിർ വ്യതിധരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. കേൾക്കുന്നതും കേൾക്കാൻ പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ച് പരിധിക്കപ്പുറം നീ വേവലാതിപ്പെടുന്നത് അതിന് കാരണം നീ നിന്റെ കൺഫ്യൂഷനാണ്. ആ കൺഫ്യൂഷനിൽ നിന്ന് നിന്റെ ബുദ്ധി ഇങ്ങനെ പെർട്ടർബ്ഡ് ഡിസ്റ്റർബ്ഡ് ആകുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അത് മാറ്റിവെച്ചിട്ട് നിർവികാരനായിട്ട് നീ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിലേക്ക് ഫോക്കസ് ചെയ്യുക. ആ സ്റ്റെബിലിറ്റിയാണ്, ആ സ്റ്റെബിലിറ്റിയാണ് നിശ്ചലമായിട്ടുള്ള സമാധ എന്ന സ്റ്റേറ്റ്, അചല എന്ന സ്റ്റേറ്റ്, അതുപോലെ തന്നെ നിശ്ചല, അതിൽ നിശ്ചലമായി സ്ഥാസ്ഥ്യതി നിൽക്കുന്നത്. ഇപ്പൊ സ്ഥിതപ്രജ്ഞ എന്നർത്ഥം. ഈ 53-ാമത്തെ ശ്ലോകത്തിൽ ഒറ്റ വാക്കില് ഒരു സ്ഥിതപ്രജ്ഞനായിട്ട് പ്രവർത്തിക്കുക. വൈദിക ചിന്താധാരകളുടെയും വൈദിക ഉപദേശങ്ങളുടെയും വൈദിക കർമ്മങ്ങളുടെയും കാര്യത്തിലൂടെ നീ ഇറങ്ങി പുറപ്പെട്ടാൽ നിന്റെ മനസ്സ് ലൗകിക കാര്യങ്ങളിലേക്ക് പോകും. ഇപ്പൊ അതിലേക്കല്ല പോകേണ്ടത്, ക്ഷത്രിയനായ നീ യുദ്ധം ചെയ്യണം. അങ്ങനെയുള്ള ഒരു സ്ഥിതപ്രജ്ഞനാവുക എന്ന് കഴിഞ്ഞ ശ്ലോകത്തില് മൊത്തത്തില് സന്ദേശങ്ങൾക്കെല്ലാം കൂടി ചേർത്ത് ഒരൊറ്റ വാക്കില് പറയുന്നു. അത് അർജുനൻ ഉപയോഗിച്ച വാക്കാണ്, കൃഷ്ണൻ ഉപയോഗിച്ച വാക്കല്ല. അർജുനൻ ചോദിക്കുകയാണ് കൃഷ്ണനോട് സ്ഥിതപ്രജ്ഞൻ. ആ വാക്കിന്റെ അർത്ഥം നോക്കുക, പ്രജ്ഞാനം. പ്രജ്ഞാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്താധാരകളെ സ്വാധീനിക്കുന്നതെല്ലാം. പ്രകർഷേണ യജ്ഞാനം വർത്തതേ തത് പ്രജ്ഞാനം. ഗ്ലോറിയസ്ലി വാട്ട് എവർ നോളജ് ആൻഡ് അവയർനെസ് വി ഹാവ് ഗോട്ട്, ഗ്ലോറിയസ്ലി വാട്ട് എവർ നോളജ് ആൻഡ് അവയർനെസ് വി ഹാവ് ഗോട്ട്, ദാറ്റ് ഈസ് നോൺ ആസ് പ്രജ്ഞാനം. ആ പ്രജ്ഞാനം സ്റ്റെബിലൈസ്ഡ് ആയിട്ട് നിർത്താം. സ്റ്റെബിലൈസ്ഡ് ആയിട്ട് മനസ്സിനെ പതറാതെ, മനസ്സിനെ ചഞ്ചലമാകാതെ, മനസ്സ് അചഞ്ചലമായി അചലമായിട്ട് നിർത്തുക. ആ നിർത്താൻ സാധിക്കുന്ന ഒരവസ്ഥ ഒരാൾക്ക് എത്താൻ സാധിച്ചാൽ ആ സ്ഥിതപ്രജ്ഞൻ അതെങ്ങനെ ഇരിക്കും? അത് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്ന സ്റ്റെബിലൈസ്ഡ് ആയിട്ടിരിക്കുക. നിക്കും നിങ്ങൾക്കും സ്ഥിതപ്രജ്ഞൻ ആവേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ലൗകിക ലോകത്തിലാണ് ജീവിക്കുന്നത്.
നമ്മൾ സ്ഥിതപ്രജ്ഞൻ ആവരുതെന്നാണ് എല്ലാവരോടും പറയുന്നത്. ഞാൻ ഇന്ന് ഉദിച്ചൈതന്യ സ്വാമിജി ഭഗവത്ഗീത എടുക്കാറുണ്ട്, ബാക്കി പലതും എടുക്കാറുണ്ട്. ഇന്നലെ അദ്ദേഹം വളരെ ഗംഭീരമായിട്ട് ആ ശൈലജ ടീച്ചർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ന് അതിനെ ഞാൻ വളരെയധികം പറയുകയും ചെയ്തു. നമ്മളുടെ സ്വാമിമാരെല്ലാം ഒരു പ്രത്യേക രീതിയിൽ ആത്മീയതയും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയും നമ്മുടെ സ്വാമിമാർ പഠിച്ചിട്ടില്ല. ഈ ഹിന്ദുക്കളെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യേണ്ട മദ്രസയിലെ ഉസ്താദുമാരും മറ്റ് മൗലവിമാരും മുല്ലമാരും മുക്രിമാരും എല്ലാം 10-26,000 രൂപ ശമ്പളവും മേടിച്ചോണ്ട് ഈ ദോഷ ദേശദ്രോഹം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് മതം തന്നെ പഠിപ്പിക്കുന്നു, ഇതെല്ലാം അവർ ചെയ്യുന്നു. അതുപോലെ ക്രിസ്ത്യാനികൾ അച്ഛന്മാരെല്ലാം ചെയ്യുന്നു. പക്ഷെ ഹിന്ദു ഇന്നും പഠിച്ചിട്ടില്ല. ഇന്നും ഒരു ആത്മീയതയും സ്വർഗവും മോക്ഷവും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മനുഷ്യനെ പറ്റിച്ചുകൊണ്ട് നടക്കുന്ന കുറേയധികം സന്യാസിമാരുണ്ട്. അതിനല്ലാതെ സമൂഹത്തിൽ ഇറങ്ങി ധീരമായിട്ട് മുമ്പോട്ട് പോകാൻ പറയുന്ന സന്യാസിമാർ ആരാണുള്ളത്? ആ സന്യാസിമാർ മരിച്ചാലിപ്പോൾ തന്നെ എന്താ കുഴപ്പം വരാൻ പോണത്? അവർ മരണത്തെയും കൂടി ശങ്കൂറ്റത്തോടുകൂടി അഭിമുഖീകരിക്കേണ്ടവരാണ് സന്യാസം എന്ന പദവി സ്വീകരിച്ചിരിക്കുന്ന വ്യക്തികൾ. അവരാരെയാ ഭയപ്പെടുന്നത്? എന്തിനാ ഭയപ്പെടുന്നത്? എന്തിനു വേണ്ടിയാ ഭയപ്പെടേണ്ടത്? അവർ ചങ്കൂറ്റത്തോടുകൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ എത്ര ഗംഭീരമായിട്ട് പലതിലും മാറ്റം വരുത്താൻ സാധിക്കും. അവരെ പിടിച്ച് അറസ്റ്റ് ചെയ്യുമായിരിക്കും, ജയിലിൽ പോയി കിടക്കണം. സമൂഹം മൊത്തത്തിൽ ഇളകില്ലേ ഇവരൊക്കെ പ്രവർത്തിച്ചാൽ? ഇപ്പം നമ്മൾ യഥാർത്ഥത്തിൽ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതിന് പ്രാക്ടിക്കൽ അർത്ഥവും കൂടിയുണ്ട്. അർജുനൻ ചോദിക്കുന്നതിൽ വെറുതെ ഒരു സമാധി എടുത്തുകൊണ്ട് പ്രാണായാമം ചെയ്തുകൊണ്ട് സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, സമാധി ലെവലിൽ ഇരിക്കേണ്ട വ്യക്തിയല്ല. ലക്ഷ്യം പൂർണ്ണമായിട്ടും അറിഞ്ഞുകൊണ്ട് ആവശ്യമില്ലാതെ ഇടതും വലതുമുള്ള കാര്യങ്ങൾ ചിന്തിക്കാതെ കറക്റ്റ് എന്ത് ചെയ്യണം അല്ലെങ്കിൽ എന്ത് ചെയ്യരുത് ഇതിനെ രണ്ടിനെയും കുറിച്ച് കൃത്യമായി ബോധമുള്ള ഒരു വളരെ വളരെ അധികം കർമ്മനിരതനായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും സ്ഥിതപ്രജ്ഞ കാ ഭാഷ, അങ്ങനെ എങ്ങനെയായിരിക്കും സംസാരിക്കുക? ഇതൊരു സാധാരണക്കാരൻ്റെ ചോദ്യം മാതിരിയാണ്. അർജുനനെ കൊണ്ട് കൃഷ്ണൻ ചോദിപ്പിക്കുകയാണോ വേദവ്യാസൻ ചോദിപ്പിക്കുകയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. രണ്ടായാലും നമുക്ക് പ്രശ്നമില്ല. തന്നെത്താനെ അർജുനൻ ചോദിച്ചതാണെങ്കിലും പ്രശ്നമില്ല, ആരെങ്കിലും ചോദിപ്പിച്ചതാണെങ്കിലും പ്രശ്നമില്ല, അല്ല ചോദിച്ചതായിട്ട് കൃഷ്ണന് തോന്നുകയാണ് എന്നാലും വലിയ പ്രശ്നമൊന്നുമില്ല. സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ, സ്റ്റെബിലിറ്റി ഓഫ് ദ മൈൻഡ് എത്തിയ വ്യക്തി ഏത് രീതിയിൽ സംസാരിക്കും? സമാധിസ്ഥ, അയാൾ എങ്ങനെയാണ് അയാളുടെ മൈൻഡ്, ചിന്തകൾ, വീക്ഷണങ്ങൾ, അതുപോലെ തന്നെ ബാക്കി എല്ലാവിധ മാനസിക ആക്ടിവിറ്റികളും, മെന്റൽ ആൻഡ് സൈക്കോളജിക്കൽ ആക്ടിവിറ്റി സ്റ്റെബിലൈസ്ഡ് ആയിട്ട് അസ്യ കേശവ, അയാളുടെ മെന്റൽ ആറ്റിറ്റ്യൂഡ്, മെന്റൽ സ്റ്റെബിലിറ്റി, മെന്റൽ അപ്രോച്ച്, മെന്റൽ ആക്ഷൻ, ദ മൈൻഡ്, അതൊക്കെ എങ്ങനെയായിരിക്കും കേശവ? ഹൗ ഹിസ് ബോഡി വർക്ക്സ് ആൻഡ് ഹൗ ഹിസ് മൈൻഡ് വർക്ക്സ് ഇഫ് ഹി ഈസ് എ സ്ഥിതപ്രജ്ഞ. സ്ഥിതീകിം പ്രഭാഷേത, ഈ പുസ്തകത്തിൽ സ്ഥിക്കാന്നാണ്, സ്ഥിത ആണ് വേണ്ടത്, ഒരു അക്ഷര തെറ്റുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല. സ്ഥിത ധീ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിസ്ഡം, അയാളുടെ വിസ്ഡം ആസ് ബുദ്ധി വൈഭവം അതെങ്ങനെയാ സ്റ്റെബിലൈസ്ഡ് ആയിട്ട് നിലനിൽക്കുക? സ്ഥിത ധീ കിം പ്രഭാഷേത, അയാൾ ഉപയോഗിക്കുന്ന ഭാഷ ഏതാണ്, സംസാരിക്കുന്ന ശൈലി ഏതാണ്? പ്രഭാഷേത കിം ആസീത, അയാൾ എങ്ങനെ നിലനിൽക്കുന്നു? വ്രജേത കിം, എങ്ങനെ നടക്കുന്നു? ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ 3-4 ക്ലാസ് 5 ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലത്ത് 3, 4, 5, 6 വയസ്സുകളിൽ വയസ്സാവുമ്പോൾ നമ്മൾ പലപ്പോഴും എന്താ ചെയ്യുക, മറ്റു വീടുകളിൽ പോകുമ്പോൾ മറ്റു കുട്ടികൾ എങ്ങനെയാ പെരുമാറുക, അവൻ തുള്ളുന്നത് എങ്ങനെയാണ്, അവൻ നടക്കുന്നത് എങ്ങനെയാണ്, അവൻ സംസാരിക്കുന്നത് എങ്ങനെയാണ്, അവൻ പഠിക്കുന്നത് എങ്ങനെയാണ്, അവൻ്റെ ബെഡ്റൂം എങ്ങനെയാണ്, അവൻ്റെ ടേബിൾ എങ്ങനെയാണ്, അവൻ്റെ കയ്യിലുള്ള മൊബൈൽ എങ്ങനെയാണ്, അവന് കമ്പ്യൂട്ടർ ഉണ്ടോ, ഇതായിരിക്കും നമ്മൾ നോക്കുക. കാരണം നമ്മൾ ഏത് വീട്ടിൽ ചെന്നാലും നമ്മളുടെ പ്രായമുള്ള അല്ലെങ്കിൽ അല്പം മുകളിലൊക്കെ ഉള്ള അവരുടെ പെരുമാറ്റം, അവരുടെ ഭാഷ, അവരുടെ രീതി, അവർ കളിക്കുന്നത്, അവർ ചിന്തിക്കുന്നത്, ഇതെല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് മിക്കവാറും ഈ കുട്ടികൾ കോപ്പി ചെയ്ത് ഈ വീട്ടിൽ വന്ന് അവരത് കാണിക്കാൻ തുടങ്ങും. പിന്നെ നമ്മൾ പതുക്കെ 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 തെറ്റായിട്ടുള്ളത് ഉണ്ടെങ്കിൽ മാറ്റണം. ഏത് മനുഷ്യനും സംഭവിക്കുന്നതാണ്, നമ്മൾ വേറൊരു വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മളെക്കാൾ സുപ്പീരിയറാണ്, നമ്മളെക്കാളും ബെറ്ററാണ്, നമ്മളെക്കാളും കംഫർട്ടബിളാണ്, നമ്മളെക്കാളും അട്രാക്റ്റീവാണ്, നമ്മളെക്കാളും ലക്ഷൂറിയസ് ആയിട്ടുള്ളത് പലതും കാണുമ്പോൾ ആ ലെവലിൽ നമുക്ക് പോകണമെന്നും അതേപോലെ ബിഹേവിയർ ചെയ്യണമെന്നും അതുപോലെ തന്നെ നമ്മൾ നിലനിൽക്കണമെന്നും ഉള്ളൊരു തോന്നൽ നമ്മളിൽ ഓട്ടോമാറ്റിക്കലി വരും.
we will get motivated of that aspect, on that aspect. അപ്പോൾ ഇത് ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ബാധിക്കുന്നതാണ് പലപ്പോഴും. അപ്പം നമ്മൾ വേറൊരാളോട് സംസാരിച്ചു എന്ന് വിചാരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാളുടെ കുറേ ക്വാളിറ്റി നമുക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയാൽ അറിയാതെ നമ്മൾ അയാളുടെ മെൻ്റലി ഒരു ഒരു സ്ലേവ് രീതിയിലുള്ള ഫോളോവറായിത്തീരും. ഇതാണ് ഈ അർജുനൻ ഇപ്പം പറ്റിയത്. എന്താ ഇങ്ങനെ മൂന്ന് വരി 51, 52, 53 ശ്ലോകങ്ങളിലൂടെ 51, 52, 53 ശ്ലോകങ്ങളിലൂടെ ഒരു ഐഡിയൽ മോഡലായിട്ട് കൃഷ്ണൻ അർജുനന്റെ മുമ്പിൽ ഒരു വ്യക്തിയെ പ്രതിഷ്ഠിക്കുകയാണ്, ഒരു സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ പ്രതിഷ്ഠിക്കുകയാണ്. ആ പ്രതിഷ്ഠിച്ച വ്യക്തിയുടെ ബിഹേവിയറൽ പാറ്റേൺ എങ്ങനെയായിരിക്കും, ബിഹേവിയറൽ പാറ്റേൺ എങ്ങനെയായിരിക്കുമെന്ന് അർജുനൻ കൃഷ്ണനോട് ചോദിക്കുകയാണ്. എന്തിനറിയാമോ, എന്നിലുള്ള കുറവ് പരിഹരിക്കാനും അതുപോലെ തന്നെ എന്നിൽ കൂടുതലുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ അഭിമാനിക്കാൻ. ഇഫ് ഐ ഹാവ് ഗോട്ട് എക്സസ് ആൻഡ് വെരി പോസിറ്റീവ് ദെൻ ഐ ഷുഡ് ഫീൽ മോർ പ്രൈഡ് ഓഫ് പ്രൗഡ് ഓഫ് മൈസെൽഫ്. ഐ ഷുഡ് കൺസോൾ മൈസെൽഫ് ആൻഡ് ഐ ഷുഡ് ക്രിയേറ്റ് എ സെൻസ് ഓഫ് സെൽഫ് റെസ്പെക്ട് ഓൺ മീ. ആത്മനിർഭരത നമ്മളിൽ ഉണ്ടാക്കാം, കാരണം ഞാൻ അയാളെക്കാളും ഭേദമാണ്, പല കാര്യത്തിലും ഞാൻ അയാളെക്കാളും മുകളിലാണ് എന്ന് എനിക്ക് എന്നോട് പറയണം. ആത്മനിർഭരത, സെൽഫ് സാറ്റിസ്ഫാക്ഷൻ, സെൽഫ് റിയലൈസേഷൻ ആൻഡ് സെൽഫ് ആക്ച്വലൈസേഷൻ. സെൽഫ് ആക്ച്വലൈസേഷൻ, സെൽഫ് റിയലൈസേഷൻ, ആത്മനിർഭരത, സെൽഫ് കണ്ടന്റ്, ഇതെല്ലാം വാക്കുകളും അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ സ്ഥിതപ്രജ്ഞൻ എങ്ങനെയാണെന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അയാളെക്കാളും മുകളിലാണോ ചുവട്ടിലാണോ, ചുവട്ടിലാണെങ്കിൽ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് ചോദ്യം ചോദിച്ചതെങ്കിൽ, ഏതിലെങ്കിലൊക്കെ കുറവുണ്ടെങ്കിൽ, ഏതിലെങ്കിലൊക്കെ കുറവുണ്ടെങ്കിൽ അപ്പോൾ അത് നികത്താനും സാധിക്കും. ഞാനിവിടെ വന്നിട്ട് ഏതാണ്ട് 3 മാസമായി. അപ്പോഴാണ് എൻ്റെ അനിയൻ്റെ ഭാര്യ എൻ്റെ വൈഫിനോട് പറഞ്ഞത്, പണ്ട് എന്നെ ബാലകൃഷ്ണൻ എന്നാണ് വിളിക്കുക, ബാലകൃഷ്ണൻ എന്ത് ദേഷ്യമായിരുന്നു എന്നറിയാം, ഇപ്പം അയാൾ വളരെയധികം സ്റ്റെബിലൈസ്ഡാണ്. അപ്പോൾ ഒരു പാറ കൂടി അതിനകത്തുണ്ട്, കാരണം വീട്ടിനകത്ത് കുറേ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ തന്നെ താൻ ഡൗൺ ടു എർത്തായി എന്നുള്ളൊരു അർത്ഥവും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു ദിവസം കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ പണ്ട് ആരോഗ്യൻ്റെ ആയിരുന്നില്ല, പക്ഷെ ഇവിടെ വരുമ്പോൾ നിങ്ങളെല്ലാവരും എന്നെ പേടിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. ഞാൻ ഒരു സാധാരണക്കാരനാണ്, എന്നെ എന്തിനാണ് പേടിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, പേടിക്കാൻ കാരണം പേടിപ്പെടുത്തുന്ന രീതിയിലാണ് നിങ്ങളുടെ പെരുമാറ്റം. എൻ്റെ പെരുമാറ്റം, എൻ്റെ മുഖഭാവവും എൻ്റെ സംസാരവും എൻ്റെ വേ ഓഫ് ഡീലിങ്ങും ബോഡി ലാംഗ്വേജും ഫേഷ്യൽ എക്സ്പ്രഷനും ഒക്കെ എന്തൊക്കെയോ ഭയങ്കര ദേഷ്യമുള്ള മാതിരിയാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ പേടിച്ചിരുന്നു. പേടിക്കാൻ കാരണം നിങ്ങൾ പേടിക്കുന്ന രീതിയിൽ പെരുമാറിയതുകൊണ്ടാണ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ വളരെ സോഫ്റ്റായി, എല്ലാം സിമ്പിളായി, അതുകൊണ്ടാണ് പറയുന്നത് ഞങ്ങൾ പറഞ്ഞത്. അത് വളരെ ശരിയായി, ഇത്രയൊന്നും പറഞ്ഞില്ല, പക്ഷേ പറഞ്ഞതിൽ നിന്ന് എനിക്കിതാണ് മനസ്സിലായത്. ഏതായാലും ഇതുപോലെയുള്ള കാര്യത്തിൽ അർജുനൻ ഇപ്പോൾ വേണ്ടത് ഒരു ഐഡിയൽ മോഡൽ മുമ്പിൽ വേണം. ഒരു പേഴ്സൺ ദാറ്റ് യു ഷുഡ് ബി ഫോളോഡ്. അതായത് പ്രൊഫസർ എറിക് ബേൺ എന്ന് പറയുന്ന ട്രാൻസാക്ഷണൽ അനാലിസിസിൻ്റെ ജനയിതാവായ വ്യക്തി പറയുന്നത് പോലെ മുമ്പിലൊരു മോഡൽ വേണം. അയാളുടെ നന്മകൾ എനിക്കുണ്ടാവണം, അയാളുടെ തിന്മകൾ ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷം ഉണ്ടാവണം. എന്താ കാരണം? ആ തിന്മ എനിക്കില്ലല്ലോ എന്നുള്ളതിൽ എനിക്കൊരു സംതൃപ്തി, അയാളുടെ നന്മ എനിക്കുണ്ടെന്നുള്ള സന്തോഷം, അയാളുടെ തിന്മ എനിക്കില്ലല്ലോ എന്നുള്ള സംതൃപ്തി. ഇനി അഥവാ എന്നിലുള്ള തിന്മകൾ പതുക്കെ പതുക്കെ മാറ്റിയിട്ട് ഞാൻ അയാളേക്കാൾ മുകളിലേക്ക് പോകാനുള്ള സെൽഫ് സാറ്റിസ്ഫാക്ഷൻ, സെൽഫ് ആക്ച്വലൈസേഷൻ, സെൽഫ് കണ്ടെൻമെൻ്റ്, ആത്മനിർഭരത എന്ന് പറയുമായിരിക്കും കുറേ കൂടി നല്ലത്. ആത്മനിർഭരതയ്ക്ക് നരേന്ദ്രമോദി ഉപയോഗിച്ചിരിക്കുന്ന അർത്ഥവ്യാപ്തികൾ കുറച്ചുകൂടി വ്യത്യാസമുണ്ട്. ഞാൻ തൽക്കാലം അത് ഉപയോഗിച്ചു എന്ന് മാത്രം. അതുകൊണ്ടാണ് അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നത് സ്ഥിതപ്രജ്ഞസ്യ, സ്ഥിതപ്രജ്ഞ തസ്യ. അതാണ് ഭാഷ ക. എന്താണ് ഭാഷ? സമാധിസ്ഥ, സ്റ്റെബിലിറ്റിയിൽ അയാൾ നിൽക്കുന്നത് എങ്ങനെയാണ്? അസ്യ ഹേകേശ, അസ്യ സമാധിസ്ഥ എങ്ങനെയാണ് അയാൾ സമാധിയിൽ നിൽക്കുന്നത്? എങ്ങനെയാണ് സ്ഥിതാധി, അയാളുടെ സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള ബുദ്ധി വൈഭവം എങ്ങനെയാണ് പ്രവർത്തിക്കുക? കിം പ്രഭാഷേത, അയാൾ സംസാരിക്കുന്നത് എങ്ങനെയാണ്? ഇന്നസെന്റ് സംസാരിക്കുന്ന മാതിരിയാണോ, അടൂർ ഭാഷ സംസാരിക്കുന്ന മാതിരിയാണോ, എസ് പി പിള്ള സംസാരിക്കുന്ന മാതിരിയാണോ, എം എൻ നമ്പ്യാർ സംസാരിക്കുന്ന മാതിരിയാണോ, അല്ല കമ്മത്ത് ആൻഡ് കമ്മത്ത് എന്ന ആ സിനിമയിലെ മമ്മൂട്ടി സംസാരിക്കുന്ന മാതിരിയാണോ, അതല്ല നമ്മുടെ തിരുവനന്തപുരം ഭാഷയിൽ സംസാരിക്കുന്ന ഒരു ഇതുണ്ട് കുഞ്ഞാറമ്മൂട്, അയാൾ പറഞ്ഞു കൊടുത്ത് അയാളെക്കുറിച്ച് രാജമാണിക്യം എന്ന സിനിമയിൽ മമ്മൂട്ടി സംസാരിക്കുന്ന രീതിയൊക്കെ ഉണ്ട്.
ആ രാജമാണിക്യം എന്ന സിനിമയിലെയാണോ, അതല്ല വല്യേട്ടൻ എന്ന സിനിമയിൽ മമ്മൂട്ടി സംസാരിക്കുന്ന മാതിരിയാണോ, കമ്മത്തൻ കമ്മത്ത് എന്ന് പറയുന്ന ഹോട്ടൽ അവരുടെ നിഷ്കളങ്കമായിട്ടുള്ള സംസാര രീതിയാണോ, ഇതെല്ലാം എന്ത് ഭംഗിയായിട്ടാണ് ആ ചോദ്യം പ്രഭാഷേത കിം, എന്ത് ഇയാൾ സംസാരിക്കുന്നത്? നിങ്ങൾ നോക്കിക്കോളും, ചില ചില വലിയ വലിയ വ്യക്തികൾ വെറുതെ ഒന്നും സംസാരിക്കില്ല, വെറുതെ ഒന്നും സംസാരിക്കില്ല. ഇനി ഞാൻ നമ്മുടെ പിണറായി വിജയൻ ക്യാപ്റ്റൻ, സഖാവ് പിണറായി വിജയൻ കോൺഗ്രസിനിട്ടൊരു 16 യന്ത്രം വെച്ചു, അതായത് കള്ളപ്പണം ഉണ്ടാക്കിയതിൻ്റെ ലിസ്റ്റിൽ ഉപദേശികൾ വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായത് അപ്പോഴാണ്. ശരിക്കും കോൺഗ്രസ്സിന് ഒരു അക്ഷരം ഉണ്ടാൻ പറ്റാത്ത രീതിയിൽ കിം പ്രഭാഷേത, പിണറായി വിജയ കിം പ്രഭാഷേത, പിണറായി വിജയൻ എന്ത് പ്രഭാഷണം നടത്തും എന്നുള്ളത് പലരും നമ്മുടെ നിയമസഭയിലുള്ള ആ ടി വിയിലൂടെ കാണാൻ സാധിച്ചു. അപ്പോൾ എങ്ങനെയാണ് സംസാരിക്കും പ്രഭാഷിത, കിം ആസീത വ്രജേത, കിം എങ്ങനെ നിലനിൽക്കുന്നു, അതുപോലെ തന്നെ എങ്ങനെയാണ് നടക്കുന്നത് ചലിക്കുന്നത്. ഇൻ ടോട്ടൽ ഹൗ എ സ്റ്റെബിലൈസ്ഡ് മാൻ വിൽ ബി ബിഹേവിങ് ടോക്കിംഗ് ആൻഡ് വാക്കിംഗ് ഇസ് ബോഡി ലാംഗ്വേജ് മെന്റൽ എക്സ്പ്രഷൻ വേർഡ്സ് തോട്ട്സ് ആക്ഷൻ ആൻഡ് എവറിഥിങ്. അതെങ്ങനെയാണെന്ന് അർജുനൻ കൃഷ്ണനോട് ചോദിക്കുന്നു. കാരണം കൃഷ്ണൻ 3 ശ്ലോകങ്ങളിലൂടെ സ്റ്റെബിലൈസ്ഡ് ആയിട്ടുള്ള അപ്രോച്ച് നിനക്ക് വേണമെന്ന് പറയുകയുണ്ടായി. അടുത്തത് ശ്രീ ഭഗവാൻ വാച, ശ്രീകൃഷ്ണൻ വിവരിക്കുകയാണ്. ഇതിനിടയ്ക്ക് കുറേ പേര് സിംഗപ്പൂർ ആന്തപ്പൻ ടോമി എന്നൊക്കെ പറഞ്ഞ പലരും ഉണ്ട്, അവർ എന്താ പറയുന്നത് എന്ന് വായിച്ചിട്ട് അവർക്ക് മറുപടി കൊടുക്കാൻ നിന്നാൽ ഈ ഭഗവത്ഗീതയുടെ ടോൺ ചിലപ്പോൾ പോയി എന്ന് വരും, ആ സ്റ്റെബിലിറ്റി പോയി എന്ന് വരും. അത് കാരണം നമുക്ക് ഭഗവത്ഗീതയിലൂടെ പോകാം. പിന്നെ നല്ല രീതിയിലാണ് പറഞ്ഞതെങ്കിൽ വെരി ഗുഡ്, ചീത്ത രീതിയിലാണ് പറഞ്ഞതെങ്കിലും വെരി ഗുഡ്. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭഗവത്ഗീതയുടെ ക്ലാസ്സിൻ്റെ ഫോക്കസ് പോകും, അതുകൊണ്ട് തൽക്കാലം ഒന്നും പറയുന്നില്ല. ഇനി 55 ശ്ലോകം ശ്രീ ഭഗവാൻ വാച, അർജുനൻ്റെ ചോദ്യത്തിന് കൃഷ്ണൻ മറുപടി കൊടുക്കണം. പ്രജഹാദി യഥാ കാമാൻ പ്രജഹാദി. ജീവിതത്തിൽ ധാരാളം ആഗ്രഹങ്ങൾ മനുഷ്യർക്കുണ്ടാവും, ആഗ്രഹങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതല്ല. നമ്മളിപ്പോൾ നല്ല ഒരു ടൂറിന് പോവാണ്, ജമ്മു കാശ്മീരിലേക്ക് ടൂറിന് പോവാണെങ്കിൽ അപ്പം നമുക്ക് പെർമിറ്റഡ് ആയിട്ടുള്ള ആഗ്രഹങ്ങൾ എല്ലാം, കപ്പലണ്ടി മിഠായി മുതൽക്ക് ലിക്കർ അടിക്കണമെങ്കിൽ മുതൽക്ക് താല്പര്യമുള്ളവർക്ക് എന്തെങ്കിലും വേണമെങ്കിലൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ ഒരു വിവാഹ സദ്യയ്ക്ക് പങ്കെടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും സാംസ്കാരികമായിട്ടുള്ള അതിരുകൾ കടക്കാത്ത രീതിയിൽ പെരുമാറാൻ സാധിക്കും. പക്ഷേ ഒരു ഡെഡ് ബോഡി ദഹിപ്പിക്കുന്ന സ്ഥലത്താണ് പോകുന്നതെങ്കിൽ അവിടെ നിങ്ങളുടെ ബിഹേവിയർ വളരെയധികം കൺട്രോൾഡാണ്. ഇപ്പം നിൽക്കുന്നത് യുദ്ധക്ഷേത്രത്തിലാണ്. അപ്പോൾ അവിടെ ആഗ്രഹങ്ങളും അതുപോലെ പ്രതീക്ഷകളും അതൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് പ്രജഹാദി യഥാ കാമാൻ സർവാൻ പാർത്ഥ മനോരഥാൻ കാമാൻ പ്രജഹാദി. മനോരഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനോരഥം എന്നൊരു രഥമുണ്ടോ, പിന്നെ മന്മഥൻ എന്നൊരു ദേവനുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. അപ്പൊ മനോരഥം എന്ന് പറഞ്ഞാൽ നല്ലൊരു അർത്ഥമാണ്. മനഃ പ്ലസ് രഥം ഇസ് ഈക്വൽ ടു മനോരഥം. മനസ്സിനെ, 4 ചക്രമുള്ള ഒരു വാഹനത്തില് ശരീരമില്ലാതെ മനസ്സിനെ മാത്രം മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയയാണ് മനസ്സ് രഥത്തിൽ സഞ്ചരിക്കുന്നു, ശരീരം കൂടെ ഇല്ല. അപ്പൊ മനസ്സ് രഥത്തിൽ സഞ്ചരിക്കുമ്പോൾ ശരീരം ഇല്ലാത്തത് കൊണ്ട് ആ രഥം ഇടത്തോട്ടും വലത്തോട്ടും മുമ്പോട്ടും പുറകോട്ടും എങ്ങോട്ടും വേണമെങ്കിലും പോകാം. അതുകൊണ്ടാണ് മനോരഥാൻ. ആ രഥത്തിന് ഒരു കൺട്രോളും ഇല്ല, അത് മനസ്സിനൊരു കൺട്രോളും ഇല്ല. മനസ്സിൻ്റെ അത്രയും സ്പീഡുള്ള വേറൊന്നുമില്ല. മനസ്സിനെ നെപ്റ്റ്യൂണിലേക്ക് വേണമെങ്കിൽ ഇപ്പം കൊണ്ടുപോവാം, പ്ലൂട്ടോയിലേക്ക് വേണമെങ്കിൽ ഇപ്പം കൊണ്ടുപോവാം, അമേരിക്കയിലെ വൈറ്റ് ഹൗസിലേക്ക് വേണമെങ്കിൽ ഇപ്പം കൊണ്ടുപോവാം, AKG സെൻറ്ററിലേക്ക് വേണമെങ്കിൽ ഇപ്പം കൊണ്ടുപോവാം, ക്ലിഫ് ഹൗസിലേക്ക് വേണമെങ്കിൽ ഇപ്പം കൊണ്ടുപോവാം, നമ്മുടെ വിജയൻ സാർ ഇരിക്കുന്ന, പിണറായി വിജയൻ ഇരിക്കുന്ന മുറിയിലേക്ക് സ്വപ്ന ഇങ്ങനെ ആരും കാണാതെ വന്നതുപോലെ ആ വരുന്നതിലേക്ക് മനസ്സ് കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം. അപ്പൊ മനസ്സ് ഈസ് ദ ഫാസ്റ്റസ്റ്റ് എപ്പോഴും. അപ്പൊ എപ്പോഴും മനസ്സിന് എവിടേക്ക് വേണമെങ്കിൽ പോകാം. അപ്പൊ മനസ്സ് രഥത്തിലൂടെ പോവാണെങ്കിൽ ആ മനസ്സിന് ഇടത്തോട്ടും വലത്തോട്ടും മുകളിലേക്കും ചുവട്ടിലേക്കും എല്ലാം പോകാൻ സാധ്യതയുണ്ട്. ആ വാക്കിന്റെ വലിയ വലിയൊരു അർത്ഥമാണത്. സർവാൻ കാമാൻ മനോരഥാൻ സർവാൻ കാമാൻ ഹേ പാർത്ഥ പ്രജഹാദി. അതിനെ നിയന്ത്രിക്കുക, അതിനെ ത്യജിക്കുക. എവിടെ എന്താ കാരണം അത് പറയാൻ? കാരണം മനസ്സിനകത്ത് ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാവുന്ന വിധത്തിൽ ജീവിക്കാനാണ് ഈ ജന്മം ജഗദീശ്വരൻ തന്നിരിക്കുന്നത്. അതുകൊണ്ട് ധർമാർത്ഥ കാമമോക്ഷങ്ങളിലൂടെ എന്തുവേണമെങ്കിൽ ചെയ്യാം. പക്ഷേ എവിടെയാണ് ആഗ്രഹങ്ങൾ ശ്മശാന ഭൂമിയിൽ ഡെഡ് ബോഡി കത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ആഗ്രഹങ്ങൾ ഒരു വിവാഹവേദിയിൽ, ആഗ്രഹങ്ങൾ ഒരു ലിക്കർ ഷോപ്പിൽ, ആഗ്രഹങ്ങൾ ഒരു ക്ലബിൽ, ആഗ്രഹങ്ങൾ ഒരു കാറ് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിൽ, ആഗ്രഹങ്ങൾ ഒരു പിൽഗ്രിമേജിന് പോകുമ്പോൾ, ആഗ്രഹങ്ങൾ വെറുതെ ടൂറിന് പോകുമ്പോൾ, ആഗ്രഹങ്ങൾ കുറേ പേർക്ക് ക്ലാസ് എടുക്കുമ്പോൾ, എല്ലാത്തിനും ആഗ്രഹങ്ങൾ ഒരേപോലെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനും പ്രാക്ടീസ് ചെയ്യാനും സാധിക്കില്ല. യുദ്ധക്ഷേത്രത്തിൽ അപ്രോച്ച് വേറെയാ. വിമാനത്തിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാനൊന്നും വിമാനത്തിന് സാധിക്കില്ല. ഒരു ഹൈറൺ വന്നു കഴിഞ്ഞാൽ ബാത്റൂമിൽ പോകാൻ പോലും നിങ്ങൾക്ക് പെർമിഷൻ ഇല്ല. അവർ തരുന്നത് തിന്നാനേ നിങ്ങൾക്ക് പെർമിഷനുള്ളൂ. അതുകൊണ്ട് ഓർമ്മിക്കാനുള്ളത്, നമ്മൾ വളരെ സന്തോഷത്തോടുകൂടി, വളരെ സന്തോഷത്തോടുകൂടി ചില പ്രത്യേക അന്തരീക്ഷത്തിൽ, എൻവയോൺമെൻറ്റിൽ, സർക്കംസ്റ്റാൻസസിൽ, അവർ എൻവയോൺമെൻറ്റ്, ആ എൻവയോൺമെൻറ്റിൽ നമുക്ക് അറിയാനുള്ളത്, നമ്മളുടെ ആഗ്രഹങ്ങളെ ചുറ്റുപാടുകളുടെ പ്ലസ്സുകളും, വൈ, വാട്ട്, വെൻ, വെയർ, ഹൂ, ഹും, ഹൗ, ഏഴ് ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണം യഥാർത്ഥത്തിൽ നമ്മളുടെ ആഗ്രഹങ്ങളെ പ്രകടിപ്പിക്കാനും സഫലീകരിക്കാനും. അതിന് കൃഷ്ണൻ പറയുന്നു, പ്രജഹാദി യഥാകാമാൻ സർവാൻ പാർത്ഥ മനോരഥാൻ, മനോരഥാൻ മനോഗതാൻ, രണ്ടു അർത്ഥമാണ് മനോഗത എന്ന് വെച്ചാൽ മനസ്സ് പോകുന്ന വഴിയിലൂടെയുള്ള ആഗ്രഹങ്ങൾ. മനോരഥാൻ എന്ന് പറഞ്ഞാലും അത് തന്നെയാണ്, മനസ്സ് ഏത് രഥത്തിലാണോ പോകുന്നത് ആ രഥത്തിൻ്റെ പോക്കിൽ നമുക്കുണ്ടാകാൻ സാധ്യതയുള്ള ആഗ്രഹങ്ങളെ ചുറ്റുപാടുകൾക്കനുസരിച്ചിട്ട് കൺട്രോൾ ചെയ്യുക, ഗൈഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ കറക്റ്റായിട്ട് ഡിസൈഡ് ചെയ്യാം, അതിനെ കറക്റ്റായിട്ട് എന്താ പറയുക, ട്രിം ചെയ്തിട്ട് മുമ്പോട്ട് പോകാൻ വിടുക. ആത്മന്യേവ ആത്മനാതൃപ്തുഷ്ട, ഈ മൂന്ന് വാക്കുകൾ, ആ മൂന്ന് വാക്കുകൾ എൻ്റെ ഈ ക്ലാസ് കേൾക്കുന്ന ഒരു വ്യക്തി, ഈ ടോമി എ എന്ന് പറയുന്ന ആൾ വളരെയധികം കാര്യങ്ങൾ നേരത്തെ എഴുതിയിരുന്നു. ജന്മഭൂമിയും ജനം ടി വിയും അതുപോലെ തന്നെ നമ്മുടെ മറുനാടൻ സക്കറിയയും പിന്നെ നരേന്ദ്രമോദിയും പിന്നെ വേറെ ഒന്ന് രണ്ട് പേര്, ഇവരല്ലാതെ സാറ് ബാക്കിയുള്ളവരെ ആരെയും ബഹുമാനിക്കുന്നില്ല, എല്ലാവരുടെയും കുറ്റം കണ്ടെത്താനാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതിൽ നിന്ന് മാറാം. ടോമിയോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ മാറുന്നോ ഇല്ലയോ എന്നൊന്നും താൻ നോക്കണ്ട, ഞാൻ എൻ്റെ കാര്യം ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ മാറ്റേണ്ടത് നിങ്ങളുടെ സഭയിലുള്ള കന്യാസ്ത്രീകളെയും ഈ ദുരന്ത ജന്മങ്ങളായി മറ്റുള്ളവനെ തറ പണി ചെയ്യിക്കുന്ന അച്ഛന്മാരെയും ബിഷപ്പുമാരെയും ശരിയാക്കിയാൽ മതി ടോമി, ഞങ്ങളുടെ കാര്യത്തെക്കുറിച്ച് നോക്കണ്ട, നമ്മൾ നമ്മുടെ ഇഷ്ടമുള്ള രീതിയിലേക്ക് പോകും, നല്ലോണം തീരുമാനിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് സിംഗപ്പൂരിലെ അന്തപ്പനോട് അദ്ദേഹം നല്ലതാണോ പറയുന്നത് ചീത്തയാണോ പറയുന്നത് ഞാൻ വായിച്ചില്ല, ടോമി നേരത്തെ പറഞ്ഞതിനുള്ള മറുപടിയാണ്. അതുപോലെ നമ്മുടെ കാര്യത്തിലേക്ക് വരണ്ട, വന്നാൽ ശരിക്ക് പച്ച തെറി വരെ തിരിച്ചു കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ള ഹിന്ദുക്കളാണ് ഇന്ന് ഉള്ളത് എന്ന് കൂടി ടോമിയോടും പറയുന്നു, സിംഗപ്പൂർ അന്തപ്പനോട് പറഞ്ഞു. ഏത് അന്തപ്പനോ ഏത് അന്തമില്ലാത്ത അപ്പനായാലും ശരി, നിങ്ങൾ പറയുന്നത് നല്ലതാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, അതല്ലെങ്കിൽ ഈ ഭഗവത്ഗീത കേൾക്കുന്ന വ്യക്തികൾ ഭഗവത്ഗീത പിന്നെ കേൾക്കും, ഇപ്പം നിങ്ങളെപ്പോലെയുള്ളവരുടെ 16 അടിയന്തരം അന്ത്യകൂതാശയോ വെക്കണമെങ്കിൽ വെക്കും എന്നുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ പറയുന്നു. ഇനി നമുക്ക് തിരിച്ചു വരാം. ഈ മൂന്ന് വാക്കുകൾ, ആത്മന്യേവ ആത്മനാതൃഷ്ട, ഇത് നിങ്ങൾ ഗോപാലകൃഷ്ണൻ്റെ ക്ലാസ് കേൾക്കുന്നവർ സാധിക്കുമോ എന്ന് നോക്കുക, സാധിക്കുമോ എന്ന് നോക്കുക. എന്താ വാക്കിൻ്റെ അത്രയോ, എനിക്ക് എൻ്റെ കർമ്മത്തിൽ സന്തുഷ്ടി ഉണ്ടാവാം, ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ സന്തുഷ്ടി ഉണ്ടാവാം, ഞാൻ ക്ലാസ് എടുക്കുന്ന രീതിയിൽ സന്തോഷം ഉണ്ടാവാം, ഞാൻ എൻ്റെ കൂട്ടത്തിലുള്ളവരോട് പെരുമാറുന്നതിൽ സന്തോഷം ഉണ്ടാവാം, എനിക്ക് എൻ്റെതായിട്ടുള്ള എവറിത്തിങ്ങിൽ സംതൃപ്തി, സന്തോഷം ആഹ്ലാദത്തിൻ്റെ ലെവല് പോകണ്ട, സംതൃപ്തി ഉണ്ടാവാം. ആ സംതൃപ്തി ഉണ്ടാക്കേണ്ടത് അകത്ത് നിന്നാ. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ നിങ്ങളുടെ അടുത്ത്, നല്ല പാട്ട് പുറത്തു നിന്ന് ചെവിയിലൂടെ അകത്ത് പോയാലേ സന്തോഷം ഉണ്ടാവും. അകത്തേക്ക് പോകണം, നല്ല ദൃശ്യം പ്രകാശരൂപത്തിൽ കണ്ണിലൂടെ അകത്തേക്ക് പോകണം, നല്ല സുഗന്ധം മൂക്കിലൂടെ അകത്തേക്ക് പോകണം, നല്ല സ്വാദ പാൽപായസത്തിൻ്റെ നാക്കിലൂടെ അകത്തേക്ക് പോകണം, നല്ല സ്പർശന സുഖം തൊക്കിലൂടെ അകത്തേക്ക് പോകണം. പക്ഷേ സന്തോഷം എന്നുള്ളത് പുറത്തു നിന്ന് അകത്തേക്ക് വരില്ല. സന്തോഷം എന്ന് സുഖം തന്നെ പുറത്തു നിന്ന് അകത്തേക്ക് വരുന്നതാ, സന്തോഷം അകത്തുനിന്ന് പുറത്തേക്ക് വരിക, സന്തോഷം അകത്തുനിന്ന് പുറത്തേക്ക് വരികയാണ്. ആത്മന്യേവ ആത്മനാതുഷ്ട നല്ലൊരു വാക്കാണ് കേട്ടോ, ഭഗവത്ഗീതയിൽ ഇന്ന് നിങ്ങൾ നെഞ്ചിലേറ്റേണ്ട വാക്കിതാണ്. എൻ്റെ ഭർത്താവ്
എൻ്റെ ഭർത്താവിൽ ഞാൻ സംതൃപ്തനാണ്, എൻ്റെ ഭാര്യയിൽ ഞാൻ സംതൃപ്തനാണ്. കാരണം ഇനി ഒരു ആൾട്ടർനേറ്റീവ് ഇല്ല നമുക്ക് പലർക്കും. പുതിയ ധോരണത്തിനെ തിരഞ്ഞെടുത്ത ജീവിതം ജീവിതം വേറെ രീതിയിൽ കൊണ്ടുപോകാനായിട്ട്. അതുകൊണ്ട് ഞാൻ സന്തുഷ്ടനാണ് എന്ന് ഞാൻ എന്നോട് പറയുന്നു. അങ്ങനെ പെരുമാറും എന്നെ വളരെ വളരെ ഞാൻ എനിക്കത് അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും എൻ്റെ വൈഫിൻ്റെ ഈ സുഖമില്ലാത്ത അവസ്ഥയിൽ പോലും അവൾ എനിക്ക് വേണ്ടി എടുക്കുന്ന കെയറും ഞാൻ അവൾക്ക് വേണ്ടി എടുക്കുമ്പോഴും ഏതൊക്കെയോ ജന്മത്തെ ബന്ധം അവൾ പറയുകയും ചെയ്തു. ഇന്ന് ശരി അടുത്ത ജന്മത്തെ നിങ്ങൾ എൻ്റെ ഭർത്താവായി ഉണ്ടാവണം. ഞാൻ പറഞ്ഞു നീ എൻ്റെ കൂട്ടത്തിൽ ഉണ്ടാവും. അവൾക്ക് വയ്യ, തീരെ വയ്യ. പക്ഷേ ഈ അനിയൻ്റെ മകൻ്റെ കല്യാണത്തിന് എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ അവളെ കൈപിടിച്ച് അവിടെ കൊണ്ടുപോയിട്ട് ഇരുത്തി ഒരുമിച്ച് കുറേ പേര് സംസാരിച്ച് തിരിച്ചു വരുമ്പോൾ ആത്മന്യേവ ആത്മനാതുഷ്ട, അവിടെ കഴിച്ചതും അനിയൻ്റെ പെരുമാറ്റം, ചേട്ടൻ്റെ പെരുമാറ്റം, അനിയൻ്റെ അല്ല അനിയന്മാരുടെ പെരുമാറ്റം, അവരുടെ കുടുംബാംഗങ്ങളുടെ പെരുമാറ്റം ഇതെല്ലാം കണ്ടപ്പോഴത്തേക്കും എൻ്റെ മനസ്സ് എന്നോട് പറയുന്നുണ്ടായിരുന്നു. ഒരു മണിക്കൂർ മുമ്പുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിന്നെ ആത്മന്യേവ, ഇങ്ങനൊരു പുണ്യ ജന്മം ഏതാണ്ട് നമ്മുടെ ജീവിതത്തിൽ 4:30 അടുക്കുന്നു. ഇനി കുറച്ചേ ഉള്ളൂ അസ്തമിക്കാൻ സൂര്യൻ. 5:30 ഒക്കെ ആയാൽ തുടങ്ങിയിട്ടുണ്ട് സൂര്യൻ അസ്തമിക്കാൻ. പക്ഷെ അസ്തമിക്കുന്നതിന് മുമ്പ് നമുക്ക് ആഹ്ലാദിക്കാൻ സന്തോഷിക്കാൻ അത് കിട്ടുന്ന അവസരമാണ്. അപ്പൊ ചീഞ്ഞ തണ്ണീർമത്തൻ മാതിരി മുഖം വെച്ചുകൊണ്ടിരുന്നാൽ ശരിക്ക് നമുക്കിൽ ഉയരാം, നടുകിൽ തിന്നാം, നൽകുകിൽ നേടിയിടാം, നമുക്ക് നാം ഈ പണിപത് നാഗം. നരകവും അതുപോലെ. ഫോർ എവറി ഗുഡ് ആക്ഷൻ ദർ ഇസ് ആൻ ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ഗുഡ് റിയാക്ഷൻ, ഫോർ എവറി ബാഡ് ആക്ഷൻ ദർ ഇസ് ആൻ ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ബാഡ് റിയാക്ഷൻ. സ്പീഡ് കൂടുന്നുണ്ടോ? എൻ്റെ സ്പീഡ് നിങ്ങൾ മേക്കപ്പ് ചെയ്യാൻ പഠിച്ചവരായതുകൊണ്ട് സ്പീഡ് കൂടിയാൽ കുഴപ്പമില്ല. അങ്ങനെ ഈ ഒരു വാക്ക് നിങ്ങൾ സഫലീകരിക്കാൻ ശ്രമിക്കുക. ഞാൻ ശ്രമിച്ചു വിജയിച്ചു, എനിക്ക് ദേഷ്യം വരാറുണ്ട്, എനിക്ക് വാശിയുണ്ട്, കുറച്ച് അഹങ്കാരമുണ്ട്, എനിക്ക് ഇതൊക്കെ ഉണ്ട്. ഇന്നലെ ഒരാൾ എന്നെ വിളിച്ചു, കൃഷ്ണകുമാറാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാറേ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? കൃഷ്ണകുമാറാണെന്നേ, കൃഷ്ണകുമാറാണെന്ന് പറഞ്ഞാൽ എന്ത് കൃഷ്ണകുമാറാണ് സാർ? സാറിന് കൃഷ്ണകുമാറിനെ മനസ്സിലായില്ലേ? ഞാൻ ഈ കേരളത്തിൽ ഒരു കൃഷ്ണകുമാറേ ഉള്ളൂ എന്ന് പറഞ്ഞു ഞാൻ കട്ട് ചെയ്തു. ദേഷ്യം വരുന്നുണ്ട്, കാരണം ആ മനുഷ്യന് ഒരു വരിയും കൂടി പറഞ്ഞാൽ എനിക്ക് അറിയാവുന്ന കൃഷ്ണകുമാർ ഒരാൾ മരിച്ചുപോയി കോയമ്പത്തൂർ അരിവഞ്ച് ഫാർമസിയിലെ, മറ്റേ ആള് കൃഷ്ണകുമാർ വിളിച്ചാൽ ഉടനെ പോകുന്ന നമശിവായ പറഞ്ഞിട്ട് വിളിക്കുള്ളൂ. പിന്നെ ഏത് കൃഷ്ണകുമാറാ എനിക്ക് അറിയാവുന്ന ആള്, പണ്ട് ഏതെങ്കിലും പറഞ്ഞു, മറ്റൊരു LIC കൃഷ്ണകുമാർ, ഇങ്ങനെയല്ല ആള് സംസാരിക്കുന്നേ. പക്ഷെ ധാരാളം കൃഷ്ണകുമാർമാരുണ്ട്. അപ്പോൾ എനിക്ക് ദേഷ്യമുണ്ട്, എനിക്ക് അഹങ്കാരമുണ്ട്, എനിക്ക് വാശിയുണ്ട്, എനിക്ക് പകയുണ്ട്, എനിക്ക് തറ സ്വഭാവമൊക്കെ എനിക്ക് ഉണ്ടെങ്കിലും ഞാൻ പലപ്പോഴും ഇപ്പോൾ ഏ കുറേശ്ശെ നെഗറ്റീവുകൾ കുറച്ച് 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 ഈ ആത്മന്യേവ ആത്മനാതുഷ്ട എന്ന വഴിയിലൂടെ പോകുമ്പോഴത്തേക്കും എല്ലാ ലാഭവും എനിക്കാണ്, നഷ്ടം കുറഞ്ഞു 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 വരികയാണ്. മൈ എനർജി, മൈ ടൈം, മൈ നോളജ് ആൻഡ് മൈ അപ്രോച്ച് ദാറ്റ് ഈസ് ക്രിയേറ്റിംഗ് പോസിറ്റീവ് ഇൻ മീ. ക്രിയേറ്റിംഗ് എൻ്റെ എനർജി, എൻ്റെ നോളജ്, എൻ്റെ സമയം, എൻ്റെ ഊർജം, അതുപോലെ എൻ്റെ എല്ലാം എനിക്ക് പോസിറ്റീവ് എഫക്റ്റ് തരുന്നു. ആത്മന്യേവ ആത്മനാതുഷ്ട. ഈ ക്ലാസ് എടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷമൊക്കെ ഇല്ലേ, ആത്മന്യേവ ആത്മനാതുഷ്ട. വേദമന്ത്രങ്ങളൊക്കെ ക്ലാസ് എടുത്തതിന് ശേഷം കൃഷ്ണമൂർത്തിയെ വിളിക്കുമ്പോൾ കൃഷ്ണമൂർത്തി കുറേ കാര്യങ്ങൾ പറയും. അത് കേൾക്കുമ്പോൾ നാളത്തേക്കുള്ള ക്ലാസിൻ്റെ ഒക്കെ റെഡിയാക്കി വെക്കുമ്പോൾ ആത്മന്യേവ ആത്മനാതുഷ്ട. വൈഫ് ചോറ് വിളമ്പി തരുമ്പോൾ വയ്യെങ്കിലും വിളമ്പി തരും. അപ്പോൾ ഞാൻ വിചാരിക്കാറുണ്ട് എത്ര കാലം ഇവൾ വിളമ്പി തരും എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് വിളമ്പി തരാൻ ഞാൻ എത്ര കാലം ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ. മക്കൾ ചിലപ്പോൾ വിളിക്കും വരുന്നുണ്ടെന്ന് പറയും. അപ്പോഴൊക്കെ ഏതോ പൂർവജന്മ പുണ്യ സുഹൃതം എന്നുള്ള ആത്മന്യേവ ആത്മനാതുഷ്ട എന്ന ഒരു ഫീലിംഗ് ഭയങ്കര ഫീലിംഗ് ആണ് സത്യത്തിൽ കേട്ടോ. ഒരു ഞാൻ പറയുകയും ചെയ്തിരുന്നു ഏതാണ്ട് രണ്ട് മാസം മുമ്പ് എൻ്റെ ചേട്ടൻ്റെ ഒരു കമൻറ്റ് കൂടി എനിക്ക് കിട്ടിയപ്പോൾ എൻ്റെ ജീവിത സഫലമായി. മനുഷ്യന് പൈസ ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, തിന്നാനുള്ള തലവിധി കൂടി വേണം ബാലകൃഷ്ണ എന്ന് എന്നെ ബാലകൃഷ്ണ എന്നാ ചേട്ടൻ വിളിക്കാം, തിന്നാനുള്ള തലവിധി കൂടി വേണം ബാലകൃഷ്ണ എന്ന് പറഞ്ഞപ്പോൾ അതൊരു ഷോക്കിംഗ് ആയിരുന്നു. ഇതൊന്നും അറിയാത്ത വരിയൊന്നും അല്ല, തിന്നാനുള്ള യോഗം വേണം, പൈസ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ധാരാളം പേര് ഇപ്പോൾ SMS വരുന്നുണ്ട്, ഈ കുട്ടികളെ മറക്കല്ലേ. അപ്പോൾ അവരുടെ ജി പേയും കൂടി വരും. അപ്പം തന്നെ രാവിലെ അവർക്ക് 100 or 200 രൂപ അയക്കും. അതൊരു സന്തോഷം.
അവരുടെ ദുഃഖത്തിൽ കുറച്ചെങ്കിലും ആശ്വാസം കൊടുക്കാൻ സാധിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷം, ഇവരുടെ കൂട്ടത്തിൽ ഇരിക്കാനുള്ള സന്തോഷം, വീട്ടിനകത്ത് നല്ല സുഖമായിട്ട് ഉറങ്ങാനുള്ളൊരവസ്ഥ, ഇങ്ങനെ ക്ലാസ് എടുക്കാനുള്ള അവസ്ഥ, ഇതെല്ലാം കൂടി ചേർന്നിട്ടല്ലേ ഭഗവാൻ കൃഷ്ണൻ ഈ 55-ാമത്തെ അധ്യായത്തിൽ ഈ വാക്ക് ഉപയോഗിച്ചത്. ഞാൻ ഇത്രയും നീട്ടി വലിച്ചു പറയുന്നത് തള്ളല്ല, നിങ്ങൾക്കും ഇത് കിട്ടുമെന്ന് പറയാൻ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയാം. ആത്മന്യേവാത്മനാതുഷ്ട, കാറുള്ളതല്ല സന്തോഷം, അത് ആവശ്യത്തിന് ഉപയോഗിച്ച് അത് ആസ്വദിക്കുമ്പോഴാണ്. ഭക്ഷണമുള്ളതല്ല സന്തോഷം, അത് ആസ്വദിച്ച് കൺട്രോളായിട്ട് നല്ല രീതിയിൽ കഴിക്കാൻ ഒരു തലവിധി ഉണ്ടാകുമ്പോഴാണ് ആത്മന്യേവാത്മനാതുഷ്ട. ചക്കപ്പഴം കാണുമ്പോഴല്ല, ചക്കപ്പഴം മറ്റെല്ലാം മറന്ന് അത് കാണുമ്പോഴാണ് യഥാർത്ഥത്തിൽ ചക്കപ്പഴം ആസ്വദിക്കാൻ സാധിക്കുക. കുടുംബ വിളക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത് കണ്ട് ബാക്കിയുള്ളതെല്ലാം മാറ്റിവെച്ച് അല്പം ആസ്വദിക്കാൻ സാധിക്കുമ്പോൾ, ടോപ്പ് സിംഗർ ആ കുട്ടികളെ ജഡ്ജിമാർ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ, എൻകറേജ് ചെയ്യുമ്പോൾ നമ്മളറിയാതെ നമ്മൾ അവിടെയാണെന്ന് വിചാരിക്കുക. ജീവിതത്തിൽ ഇവരുടെ പ്രായത്തിലൊക്കെ ഒരു പാട്ട് പറയാനുള്ള തലവിധി പോലും നമുക്കുണ്ടായിട്ടില്ല. പാട്ട് പാടാനല്ല, പറയാനുള്ള തലവിധി പോലും നമുക്കുണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഇതെല്ലാം കാണാനും കേൾക്കാനും ടി വി കാണാനും ബോറിംഗ് ഇല്ലാതെ കാര്യങ്ങൾ ക്ലാസ് എടുക്കാനും പറയാനൊക്കെ സാധിക്കുന്ന ഒരു ജന്മത്തിനെ പറയുന്ന പേരല്ലേ ആത്മന്യേവാത്മനാതുഷ്ട. അത് നിങ്ങൾക്ക് സാധിക്കണം, ചിരിക്കാൻ സന്തോഷിക്കാൻ. പക്ഷെ തമാശ പറയുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചേക്കണം, കേൾക്കുന്ന വ്യക്തികൾക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാത്ത വിധത്തിലുള്ള തമാശ പറയാം. അവരെ ഇടിച്ച് താഴ്ത്തുകയും ഞാൻ മുകളിലാണെന്ന് തോന്നുന്ന വിധത്തിലുള്ള തമാശ കേരളത്തിൽ വർക്ക് ചെയ്യില്ല, കേരളത്തിൽ വർക്ക് ചെയ്യില്ല. അത് വർക്ക് ചെയ്യുന്നത് പഞ്ചാബിൽ മാത്രമാണ്. അതുകൊണ്ട് ആ തമാശയിലെ വാക്കുകളെ ഹർട്ടിങ് ആവാത്ത വിധത്തിൽ ഷെയറിങ് കെയറിങ് കൊണ്ട് പറയാം. അപ്പോൾ ആത്മന്യേവ ആത്മനാതുഷ്ട സ്ഥിതപ്രജ്ഞസ്തതോച്യതേ, അവരി നോക്കാം, അത് നമുക്കുള്ള നിർദ്ദേശമാണ്. സ്ഥിതപ്രജ്ഞ തഥാ ഉച്യതേ, അയാളെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു എന്നല്ല, സ്ഥിതപ്രജ്ഞ തഥാ ഉച്യതേ, അപ്പോൾ സ്ഥിതപ്രജ്ഞൻ. 24 മണിക്കൂറും അയാൾ സ്ഥിതപ്രജ്ഞനാവണ്ട, 24 മണിക്കൂറും മൗന ആവണ്ട, 24 മണിക്കൂറും ചിരിച്ചുകൊണ്ട് ഇരിക്കണ്ട, 24 മണിക്കൂറും ഇങ്ങനെ എന്താ പറയുക താമര മാതിരി മുഖം വെച്ചോണ്ടിരിക്കണ്ട. അപ്പോൾ ഇഷ്യൂസ് വരുമ്പോൾ, ആ ഇഷ്യൂസ് വെൻ യു ആർ ലിസണിങ് വെൻ യു ആർ വാച്ചിങ് വെൻ യു ആർ ഡിസ്കസിങ് വെൻ യു ആർ തിങ്കിങ് ആൻഡ് വെൻ യു ആർ ഡീലിംഗ് വിത്ത് ദ ആക്ടിവിറ്റീസ് ആൻഡ് വെൻ എവർ യു ആർ മൂവിങ് ഫോർവേഡ് വിത്ത് ദാറ്റ് മിഷൻ there if it is expected that you should become stabilized sthitha prajan appa stabilized aava allan 24 manikur namak stabilized aayikondirikkan ennum pattilla ups and downs after all we are human being enna pada prayogam thettana before all we are human being before all we are human being cinemayil thanne tamasha mathre ullu engil poravu seriousness mathre ullu engil poravu പാട്ട് മാത്രമേ ഉള്ളൂ എങ്കിലും ഇപ്പോഴത്തെ ആൾക്കാർക്ക് അത് താങ്ങാൻ പറ്റില്ല. പാട്ടും വേണം, കുറച്ച് തമാശയും വേണം, കുറച്ച് ചിരിയും വേണം, പിന്നെ അതിലൊരു വലിയ തീമും വേണം. ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക. അതുകൊണ്ട് പ്രജഹാദി യഥാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ, മനസ്സിലൂടെ കടന്നു പോകുന്നതായിട്ടുള്ള ആഗ്രഹങ്ങൾ പരിധിക്കപ്പുറം കിടക്കുകയാണെങ്കിൽ അവയൊക്കെ നിയന്ത്രിക്കാനും അവയൊക്കെ വേണ്ടെന്ന് വെക്കാനും എപ്പോഴാണ് നമ്മൾ ഈ ക്രൈസിസ് കൈകാര്യം ചെയ്യുന്ന സമയത്ത്, അല്ലാത്ത സമയത്തല്ല. അതുകൊണ്ട് സ്ഥിതപ്രജ്ഞ ആത്മന്യേവ ആത്മനാതുഷ്ട, അവനവനിൽ അവനവൻ സന്തുഷ്ടനാകുന്ന ഒരവസ്ഥ ഏത് സമയത്താണോ ഉണ്ടാകുന്നത്, സ്ഥിതപ്രജ്ഞ തഥാ ഉച്യതേ, അപ്പോൾ അയാൾ സ്ഥിതപ്രജ്ഞനാണ്, അപ്പോൾ അയാൾ സ്ഥിതപ്രജ്ഞനാണ്. ചിന്മയാനന്ദ സ്വാമിയോട് ആരോ ചോദിച്ചു, തിരുവനന്തപുരത്ത് മഞ്ഞാലിക്കുളം റോഡിൽ ഒരു വലിയ പ്രോഗ്രാം ഉണ്ടായപ്പോൾ ചോദിച്ചു, അങ്ങ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ടല്ലോ, ഇത്രയും വലിയൊരു സന്യാസി ദേഷ്യപ്പെടുന്നത് എന്താണെന്ന്. ഇത് ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, 3-4 മാസം മുമ്പ്. അപ്പം അദ്ദേഹം പറഞ്ഞു, എൻ്റെ പോക്കറ്റിൽ മൂക്കുപൊടിയുണ്ട്, മൂക്കുപൊടി സ്നഫ് ഉണ്ട് പോക്ക്, അപ്പം എനിക്ക് ഇത്തിരി മൂക്കുപൊടി കഴിക്കണം തോന്നി, ഞാൻ കുപ്പി തുറക്കും, കുറച്ചുകൂടെ ഇടും, ഒരു തരി എടുത്ത് മൂക്കിൽ വെക്കും, ബാക്കിയുള്ള ഞാൻ എടുത്ത്. അതേമാതിരിയാണ് എനിക്ക് ദേഷ്യം, എനിക്ക് ദേഷ്യപ്പെടണം തോന്നിയാൽ ഞാൻ പോക്കറ്റിൽ നിന്ന് കുപ്പി എടുക്കുന്ന മാതിരി 1 സെക്കൻഡ് 2 സെക്കൻഡ് 3 സെക്കൻഡ് ദേഷ്യപ്പെടും, അത് കഴിഞ്ഞാൽ പിന്നെ ദേഷ്യം തീർന്നു, അത് കഴിഞ്ഞാൽ പിന്നെ പൊടിക്കുപ്പി അകത്ത് വെക്കണ മാതിരി ദേഷ്യം കഴിഞ്ഞു. അത് ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കില്ല, വാശി നിലനിർത്തിക്കൊണ്ടേയിരിക്കില്ല, തുള്ളി ചാടിക്കൊണ്ടേയിരിക്കില്ല, അതുപോലെ തന്നെ ദുഃഖിച്ചുകൊണ്ടേയിരിക്കില്ല, കരഞ്ഞുകൊണ്ടേയിരിക്കില്ല, ചീത്ത പറഞ്ഞുകൊണ്ടേയിരിക്കില്ല. ചിലപ്പോൾ അതൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ അതുണ്ടാവും 1 സെക്കൻഡ് 2 സെക്കൻഡ് 5 സെക്കൻഡ് 10 സെക്കൻഡ് 20 സെക്കൻഡ് 25 സെക്കൻഡ് അറ്റ് ദ മാക്സിമം അത്രേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആത്മന്യേവ ആത്മനാതൃപ്ത അത് മറക്കരുത്, അത് മറക്കരുത്.
നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും. നിങ്ങൾ വേദം കേൾക്കുന്നുവെങ്കിൽ അതൊരു ഭാരമാവരുത്, അതൊരു ഭാഗ്യമാകണം, ജീവിതത്തിൻ്റെ ഭാഗമാകണം. ഇപ്പം വേദം പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാകണം, ജീവിതത്തിൻ്റെ ഭാഗമാകണം, അതൊരു ഭാരമാവരുത്. ആചാരങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗ്യമാണ്, ഭാഗമാണ്, ഭാരമാകരുത്. അതാണ് സ്ഥിത പ്രജ്ഞ തഥാ ഉച്യതേ. തഥാ ആ വാക്ക് മറക്കരുത്, തഥാ ആ സ്ഥിതപ്രജ്ഞൻ എന്ന അവസ്ഥ. 24 മണിക്കൂറും 31 ദിവസവും 365 കാൽ ദിവസവും വേണ്ട, സാധിക്കില്ല മനുഷ്യന്. അതുകൊണ്ട് നിങ്ങൾ സ്ഥിതപ്രജ്ഞനാകേണ്ട സമയത്ത് സ്ഥിതപ്രജ്ഞനാവുക, സ്ഥിതപ്രജ്ഞനാവേണ്ട സമയത്ത് സ്ഥിതപ്രജ്ഞനാവുക. അല്ലാത്ത സമയത്ത് സ്ഥിതപ്രജ്ഞനെ പോലെ ഇങ്ങനെ ഇരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, സ്ഥിതപ്രജ്ഞനെ പോലെ ആവില്ല. മിനിയാന്ന് ഇന്നസെന്റ് പറയേണ്ടായി. ഇതിലാണ് ടോപ്പ് സിംഗറില്. ആരോ ഒരാൾ ചോദിച്ചു, ഇന്നസെന്റിന്റെ സിനിമയിൽ അഭിനയിക്കുമ്പോഴത്തേക്കും നായികമാര് ആരൊക്കെ ആയിരുന്നു നായികമാര്? അപ്പൊ ഇന്നസെന്റ് ഇന്നസെന്റിന്റെ ശൈലിയിൽ പറയണത് കേൾക്കാൻ നല്ല രസാട്ടോ. അങ്ങേര് പറഞ്ഞ എന്താ അറിയാമോ, എനിക്ക് സിനിമയിൽ അഭിനയിക്കുമ്പോഴത്തേക്കും കാവ്യ മാധവനെ നവ്യ നായരും പാർവതിയും അതുപോലെയുള്ള കുറെ ആൾക്കാർ എന്റെ നായികമാരാവണം എന്നുള്ള ആഗ്രഹമൊക്കെ എനിക്കുണ്ട്. പക്ഷേ എപ്പോഴും കെ പി എസ് സി എഴുതിയാണ് എനിക്ക് എൻ്റെ ആക്ട്രസ് ഹീറോയിനായിട്ട് എൻ്റെ കൂടെ വരുന്നത്. എന്തൊരു രസം കേൾക്കാൻ ആ ടോണിലായി പറയണതേ, ആ ടോണിലായി പറയുന്നത്. പക്ഷെ അതിൻ്റെ ബാക്കിയുള്ളതൊക്കെ കേട്ടുപോയിഞ്ഞാൽ നമ്മൾ അത് ആ സമയത്ത് നമ്മളത് എൻജോയ് ചെയ്യുന്നു, ആ സമയത്ത് നമ്മളത് എൻജോയ് ചെയ്യുന്നു. അത് അച്ചിന്തിച്ച് എന്തോ ചെയ്യണമെങ്കിൽ അപ്പോൾ ശരിക്കും വളരെ നല്ല രീതിയിൽ ആത്മന്യേവ ആത്മനാ തുഷ്ടാ സ്ഥിത പ്രജ്ഞ തഥാ ഉച്യതേ. അപ്പോൾ അയാളെ സ്ഥിതപ്രജ്ഞന്ന് അപ്പോൾ പറയുന്നു. 58. ഇത് ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ ടോപ്പ് മോസ്റ്റ് ശ്ലോകമാണ്. ഇത് നിങ്ങൾ ബൈഹാർട്ട് ആക്കണം, അല്ലെങ്കിൽ മനപ്പാടാക്കണം. ഇതൊരു ഭയങ്കര ശ്ലോകമാണ്. ഇത് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരില്ല. കൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ടല്ല, ഈ ഈ സന്ദേശം കൊണ്ട്. ഇത് ദുഃഖേഷു അനുദ്വിഗ്നമന. ദുഃഖം വരുമ്പോൾ പരിധിക്കപ്പുറം ഡിപ്രസ്ഡ് ആകാതിരിക്കുക. ദുഃഖം വരുമ്പോൾ ഓർമ്മിക്കുക, ആരംഭമുള്ള എല്ലാത്തിനും അവസാനമുണ്ട്, ആരംഭമുള്ള എല്ലാത്തിനും അവസാനമുണ്ട്. നത്തിങ് ഈസ് പെർമനന്റ് ഇൻ ദിസ് വേൾഡ്. ദ ഓൺലി പെർമനന്റ് തിങ് ഇൻ ദിസ് വേൾഡ് ഈസ് ദാറ്റ് എവറിഥിങ് ഈസ് ടെമ്പററി. നത്തിങ് ഈസ് പെർമനന്റ് ഇൻ ദിസ് വേൾഡ്. ഈ ലോകത്തിൽ ഒന്നും സ്ഥിരമല്ല. അപ്പൊ ദുഃഖത്തിന് ആരംഭമുണ്ടെങ്കിൽ ദുഃഖത്തിന് അവസാനമുണ്ട്. അതൊരു വാക്കാണ്, ദുഃഖേഷു അനുദ്വിഗ്നമന, സുഖേഷു വിഗതസ്പൃഹ. സുഖം അഥവാ സന്തോഷം അതും പെർമനന്റ് അല്ല, അതിനാരംഭമുണ്ടെങ്കിൽ അതിന് അവസാനമുണ്ട്. ദുഃഖത്തിനും സുഖത്തിനും അഥവാ വേദനയ്ക്കും സന്തോഷത്തിനും ആരംഭമുള്ള എല്ലാത്തിനും അവസാനമുണ്ട്, ആരംഭമുള്ള എല്ലാത്തിനും അവസാനമുണ്ട്. അപ്പൊ സുഖേഷു വിഗതസ്പൃഹ. സോ വെനെവർ യു ആർ പാസിംഗ് ത്രൂ എ സ്റ്റേറ്റ് ഓഫ് സോറോ, ഡോണ്ട് ഗെറ്റ് ഓവർ ഡിപ്രസ്ഡ്. വെനെവർ യു ആർ പാസിംഗ് ത്രൂ എ സ്റ്റേറ്റ് ഓഫ് ഹാപ്പിനെസ്, ഡോണ്ട് ഗെറ്റ് ഓവർ എക്സൈറ്റഡ്. വെനെവർ യു ആർ പാസിംഗ് ത്രൂ എ സ്റ്റേറ്റ് ഓഫ് ഹാപ്പിനെസ്, ഡോണ്ട് ഗെറ്റ് ഓവർ എക്സൈറ്റഡ്. പരിധിക്കപ്പുറം എക്സൈറ്റഡ് ആവാതിരിക്കുക. ദുഃഖം വരുമ്പോൾ പരിധിക്കപ്പുറം ഡിപ്രസ്ഡ് ആകാതിരിക്കുക. പരിധിക്കപ്പുറം എന്ന വാക്ക് ഞാൻ ചേർത്തതാ, കാരണം നമ്മൾ മനുഷ്യരാണ്. ദുഃഖം വരുമ്പോൾ കുറച്ച് ഡിപ്രസ്ഡ് ആകും, സന്തോഷം വരുമ്പോൾ കുറച്ച് എക്സൈറ്റഡ് ആകും. അതൊന്നും ആവാൻ പറ്റില്ല എന്നൊന്നും പറയാൻ സാധിക്കില്ല. പക്ഷെ ഓവർ എക്സൈറ്റഡ് ആവണ്ട, ഓവർ ഡിപ്രസ്ഡ് ആവണ്ട. ദുഃഖേഷു അനുദ്വിഗ്നമന, സുഖേഷു വിഗതസ്പൃഹ. വീത രാഗ ഭയ ക്രോധ, മൂന്നെണ്ണം ഒരൊറ്റ കെട്ടിലെടുത്തിരിക്കാം. വീത ഒഴിവാക്കാം. വീത എന്ന് വെച്ചാൽ ഗിവ് അപ്പ്, ഗിവ് അപ്പ്, ഗിവ് അപ്പ്. വീത രാഗം ബന്ധനം, ബന്ധനം ഒഴിവാക്കാം, ബന്ധം നിലനിർത്താം. കീപ് ദ അറ്റാച്ച്മെന്റ് ബട്ട് ഗിവ് അപ്പ് ദി ബോണ്ടേജ്, ഗിവ് അപ്പ് ദ ബോണ്ടേജ്. ബന്ധനം ഒഴിവാക്കാം. രാഗം ഭയം, വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ ഭയപ്പെടുന്നത് ഒഴിവാക്കാം. ഹിന്ദുവിനെ പറ്റി ഏറ്റവും വലിയ അബദ്ധം ഇതാണ്, ഞാൻ അങ്ങനെ പറഞ്ഞാൽ എന്ത് സംഭവിക്കും, ഇങ്ങനെ പറഞ്ഞാൽ എന്ത് സംഭവിക്കും, അത് പറഞ്ഞാൽ എന്ത് സംഭവിക്കും. പക്ഷെ തിന്മ ചെയ്യുമ്പോൾ ഭയപ്പെടണം, അല്ലെങ്കിൽ ദൈവ ഭയമൊന്നും നമുക്ക് വേണ്ട. നമുക്ക് വേണ്ടത് പാപഭയമാണ്, പാപം എന്നുള്ള യഥാർത്ഥ അർത്ഥത്തിലുള്ള പാപം. ഖുറാനിലും ബൈബിളിലും പറയുന്ന പാപമല്ല നമ്മളുടെ പാപം. ആ പാപം എന്ന് പറയുന്ന പ്രവൃത്തി, തിന്മ നിറഞ്ഞ പ്രവൃത്തിയുടെ റിസൾട്ടിന്, പാപകർമ്മത്തിൻ്റെ റിസൾട്ടാണ് പാപം. പാപകർമ്മത്തിൻ്റെ റിവാർഡാണ് നരകം. പാപകർമ്മത്തിൽ നിന്ന് പാപം, പാപത്തിൽ നിന്ന് നരകം. അത് ഈ ഭൂമിയിൽ തന്നെയാണ്. നമുക്ക് നാം ഈ പണിവത് നാഗം, നരകവും അതുപോലെ. അതുകൊണ്ട് ഓർമ്മിക്കുക, രാഗം ഭയം
ക്രോധം ദേഷ്യപ്പെടാൻ പാടില്ല എന്ന് കൃഷ്ണൻ പറഞ്ഞിട്ടില്ല. ക്രോധം ഇവിടെ ഉദ്ദേശിച്ചത് വാശി. സസ്റ്റൈനബിൾ ആങ്കർ ഈസ് ആണ് നമ്മുടെ പക്ക വാശി. 100 താളികേരം എടുക്കുമ്പോ 2 വാശി കൊടുക്കുന്ന വാശി അല്ലാതെ. അപ്പോ 5 സന്ദേശം ഒരൊറ്റ കൊടക്കീഴില് ഹിന്ദുക്കൾക്ക് തന്നിരിക്കുന്നതാണ് ഇത്. അതുകൊണ്ട് ദുഃഖം വരുമ്പോ തളരാതിരിക്കുക, സന്തോഷം വരുമ്പോ ഓവർ എക്സൈറ്റഡ് ആവാതിരിക്കുക, ഭയം വാശി അതേപോലെ തന്നെ ബന്ധനം, 5 കാര്യങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് സ്ഥിതധി ബുദ്ധി സ്റ്റെബിലൈസ്ഡ് ആയിട്ട് മുനിരുച്യതേ, ഒരു മുനിയെ പോലെ, മഹർഷിയെ പോലെ അല്ല, ഒരു മുനിയെ പോലെ ജീവിക്കുക. എപ്പോ ക്രൈസിസ് വരുമ്പോ, അല്ലാതെ എപ്പോഴും എപ്പോഴും 24 മണിക്കൂറും 7 ദിവസവും 31 ദിവസവും 365 ദിവസവും അങ്ങനെ അല്ല പറഞ്ഞിരിക്കുന്നത്. എന്താ ദുഃഖേഷു, ദുഃഖം വരുമ്പോ ഓവർ ഡിപ്രഷൻ, ദുഃഖം വരുമ്പോഴും ഓവർ, എപ്പോഴും ദുഃഖമൊന്നും അല്ലല്ലോ. അപ്പൊ ദുഃഖം വരുന്ന സമയത്ത് ഓവർ ഡിപ്രഷൻ, സന്തോഷം ചിലപ്പോൾ ഉണ്ടാവും, ആ സന്തോഷം വരുന്ന സമയത്ത് ഓവർ എക്സൈറ്റഡ് ആവാതിരിക്കുക. അതുപോലെ ബന്ധനം കൂടുതൽ തോന്നുമ്പോൾ ബി കെയർഫുൾ, യു ഷുഡ് നോട്ട് ഗെറ്റ് ഓവർ ബോണ്ടഡ് വിത്ത് എനിബഡി, എനി ഇഷ്യൂ വിത്ത് എനിബഡി, എനി ഇഷ്യൂ, ഡോണ്ട് ഗെറ്റ് ഓവർ ബോണ്ടഡ് വിത്ത് ദാറ്റ്. അതുപോലെ തന്നെ ഡോണ്ട് ഗെറ്റ് ഭയം, ആ വേണ്ടതിനും വേണ്ടാത്തതിനും ഭയപ്പെടുക. എന്നെങ്കിലും നമ്മൾ മരിക്കും, അതുകൊണ്ട് ഭയമേ വേണ്ട എന്നല്ല, വേണ്ടതിനും വേണ്ടാത്തതിനും ഭയപ്പെടുന്നത് ഒഴിവാക്കുക. അങ്ങനെ വേണ്ടതും വേണ്ടാത്തതിനും ഭയപ്പെട്ടിരുന്നു എങ്കിൽ ഹിന്ദുക്കൾക്ക് പലതും സാധിക്കുമായിരുന്നില്ല. ഇപ്പോ ഹിന്ദുക്കള് പച്ച തെറി പറയാൻ മുസ്ലിമിന്റെ അപ്പൂപ്പനേക്കാളും കൂടുതൽ പഠിച്ചു. നമ്മള് പഠിച്ചില്ലേ, നമ്മൾ ഭയപ്പെട്ടിരുന്നത് കൊണ്ടാണ്. എന്തിനാ വെറുതെ അങ്ങനെ ഈ തെറി കേൾക്കാൻ പോകുന്നത്? എന്തിനാ വെറുതെ അവരുമായിട്ട് വഴക്കിടാൻ പോണത്? എന്തിനാ നമ്മൾ വെറുതെ അവരെ ചീത്ത പറയാൻ പോണത്? നമ്മളെ കാര്യമായി നമ്മളായി എന്ന് പറഞ്ഞിരുന്നാ പോരെ. ഈ ഒരു വാക്ക് ഇപ്പൊ ആരും പറയണില്ല, ഇപ്പൊ ആരും പറയുന്നില്ല. അതുപോലെ തന്നെ പണ്ട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിരുന്നു, ചിലപ്പോൾ റിയാക്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശ്രദ്ധ മാറ്റാനാണ് അവരിങ്ങനെ വെറുതെ വേണ്ടാത്തതൊക്കെ എഴുതുന്നത്. അതുകൊണ്ട് അതിലേക്ക് ശ്രദ്ധിക്കേണ്ട. നിങ്ങളിൽ പലരും ശ്രദ്ധിക്കുന്നുണ്ട്, പച്ചയ്ക്ക് തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട്, അതിന് നിങ്ങൾ ഉത്തരവ് കൊടുക്കുന്നുണ്ട്. ഭഗവത്ഗീത ഞങ്ങൾ പിന്നീട് കേട്ടോളാം, ഇപ്പം ഞങ്ങൾ തൽക്കാലം അയാൾക്ക് കൊടുക്കാം. എൻ്റെ അഭിപ്രായത്തിൽ കറക്റ്റ് ആൻസറാണ്. കാരണം പിന്നത്തേക്കെന്ന് പറഞ്ഞ് വെക്കാൻ പാടില്ലാത്തതിലൊന്നാണ് പ്രതികരിക്കൽ. അപ്പം തീർത്തേക്കണം, അപ്പം ദെൻ ആൻഡ് ദേർ ഇറ്റ്സെൽഫ്, ബാക്കിയുള്ളത് നമുക്ക് പിന്നീടാവാം. അതുകൊണ്ട് എന്നും ഓർമ്മിക്കാം, എന്നും ഓർമ്മിക്കാം, നമുക്ക് ചിലതൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. അതിൽ ദുഃഖം വരുമ്പോൾ ഓവർ ഡിപ്രസ്ഡ് ആവരുത്. അതിൽ നല്ല സന്തോഷവും അപ്രീസിയേഷനും വരുമ്പോൾ ഓവർ എക്സൈറ്റഡ് ആവണ്ട. ഭയം കഴിയുന്നത്ര ഒഴിവാക്കുക, ബന്ധനം ഒഴിവാക്കുക. അതുപോലെ തന്നെ വാശി, അത് തീരെ പാടില്ല. അവയാൾ അങ്ങനെ പറഞ്ഞു, പറഞ്ഞോട്ടെ, നമുക്ക് എന്താ പക്ഷെ തിരിച്ച് കൊടുക്കേണ്ടതാണെങ്കിൽ കട്ടയ്ക്ക് തിരിച്ചു കൊടുക്കുകയും വേണം, പിന്നെ അവനെ കൊണ്ട് പറയിപ്പിക്കരുത്. അങ്ങനെ ദുഃഖേഷു അനുദ്വിഗ്നമനാ സുഖേഷു വിഗതസ്പൃഹ വിതരാഗ ഭയക്രോധസ്ഥിതധീർ മുനിരുച്യതേ. നല്ല വരിയ, എന്തൊരു ചങ്കൂറ്റമുള്ള വരിയാണ് യഥാർത്ഥത്തിലേ. നല്ല നല്ല ഗംഭീരമായിട്ടുള്ള വരികയാണ്. ഇങ്ങനെ ഭഗവത്ഗീത നമുക്ക് പ്രയോഗിക്കാൻ സാധിക്കട്ടെ, പഠിക്കാൻ സാധിക്കട്ടെ. ആ 5 കാര്യങ്ങൾ, അതിൻ്റെ മുമ്പിൽ പറഞ്ഞത് ആത്മന്യേവ ആത്മനാതൃപ്ത, സന്തോഷിക്കാൻ പഠിക്കുക. കൂടുതൽ ചിരിച്ചാൽ കരയും എന്ന് പണ്ടുള്ളവർ പറയും, തെറ്റാണ്. അപ്പൊ കൂടുതൽ കരഞ്ഞാൽ ചിരിക്കുമോ? കോൺവേഴ്സ് തീയറയില്ലേ? അപ്പൊ ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കരയാം, അടുത്ത 3 ദിവസത്തേക്ക് എനിക്ക് ചിരിക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ ചിലതൊക്കെ പണ്ടുള്ളവർ പറഞ്ഞ അതേപോലെ ഒന്നും എടുക്കണ്ട. അതിലൊരു സന്ദേശം ഉണ്ടെങ്കിൽ കൊള്ളാം, ശ്രദ്ധിക്കാം. മനസ്സ് വിട്ട് ചുറ്റുപാടുകളെ മറന്ന് ആയിട്ട് സന്തോഷിക്കേണ്ട, ചിരിക്കണ്ട. ഒരു കൺട്രോൾ വേണം, നമ്മുടെ പ്രായവും നമ്മുടെ പക്വതയൊക്കെ അനുസരിച്ചിട്ടുള്ള ചിരി വേണമെന്നേ അവരുദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോ നമ്മളെല്ലാത്തിലും നമ്മുടെ പൂർവികരുടെ നന്മകളൊക്കെ എടുക്കുക. അവർ പറഞ്ഞിരിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ വലിയ പ്രസക്തമല്ലെങ്കിൽ തൽക്കാലം മാറ്റി വെക്കുക, അല്ലെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അഡീഷൻ ഡിലീഷൻ മോഡിഫിക്കേഷൻ കറക്ഷൻ വരുത്താം, അഡീഷൻ ഡിലീഷൻ മോഡിഫിക്കേഷൻ കറക്ഷൻ വരുത്താം. എന്നിട്ട് മുമ്പോട്ട് പോവുക, ചുമ്മാ ചരൈവേദി ചരൈവേദി ചരൈവേദി, അതാണ് മുമ്പോട്ട് പോവുക. ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, പച്ചത്തെറി പറയുന്നവരുണ്ടാവാം, ചീത്ത പറയുന്നവരുണ്ടാവാം, ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളോട് പറയുന്നവരുണ്ടാവാം. അതൊക്കെ അതിൻ്റെ ഭാഗമാണ്, അതൊക്കെ ഭാഗമാണെന്ന് പറഞ്ഞ്. അപ്പൊ സായിബാബ കൈകൊണ്ട് കാണിക്കുന്ന മാതിരി സ്ഥിതപ്രജ്ഞ ആത്മന്യേവ ആത്മനാതൃപ്ത സ്ഥിതപ്രജ്ഞ സ്തതോച്യതേ. നമ്മളിതിനെ കുറിച്ചൊക്കെ എന്തിനാ ബോധം? തൊലിപ്പുറത്ത് തട്ടണ പോലും ഇല്ല.
അപ്പോൾ അങ്ങനെ മുമ്പോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ധന്യമായ ഭഗവത്ഗീത ക്ലാസ് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കാൻ ഭാരതമാതാവും ഋഷീശ്വരന്മാരും അനുഗ്രഹിച്ചിൽ സന്തോഷം. അപ്പം ഞാൻ പറയുന്നു, ഞായറാഴ്ച ഋഗ്വേദം, തിങ്കളാഴ്ച കൃഷ്ണയജുർവേദം, ബുധനാഴ്ച ശുക്ലയജുർവേദ സാമവേദം, വ്യാഴാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച അടുത്ത ദിവസം അഥർവവേദം, അഞ്ച് വേദം അരമണിക്കൂറെങ്കിലും രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോൺ നിങ്ങളുടെ എന്താ പറയുക ഷോ കേസിൽ വെക്കുക, ഒരു വേദം ഓൺ ചെയ്യുക. 30 മിനിറ്റോ 35 മിനിറ്റോ 40 മിനിറ്റോ 50 മിനിറ്റോ എത്രയായാലും വിരോധമില്ല. ഓഫീസിലാണെങ്കിലും ഒരു ദിവസം ഒരു വേദത്തിൻ്റെ അരമണിക്കൂർ മുക്കാമണിക്കൂർ, അടുത്ത ദിവസം അടുത്ത വേദം. ഒരു 2-3 ആഴ്ചകൾ കഴിയുമ്പോൾ ഈ വേദങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്, അഞ്ച് വേദവും ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയുന്ന ഗോപാലകൃഷ്ണൻ്റെ കുടുംബാംഗമാകണം നിങ്ങൾ, ഗോപാലകൃഷ്ണൻ്റെ ബന്ധുവാകണം നിങ്ങൾ. ഞാൻ അഞ്ച് വേദങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കേട്ടിട്ടുണ്ട്, അത്ര മതി. ഫുള്ളായിട്ടൊന്നും കേൾക്കാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് എത്ര പറ്റുമോ അത്രയും, എപ്പോൾ പറ്റുമോ അപ്പോൾ, എവിടെ വെച്ച് പറ്റുമോ അവിടെ വെച്ച്, അടുക്കളയിൽ വർക്ക് ചെയ്യുമ്പോഴോ വീട്ടിലിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റത്തിന് ശേഷം ഓഫീസിൽ വെച്ചിട്ടോ യാത്രയ്ക്ക് പോകുമ്പോഴോ കാർ ഡ്രൈവ് ചെയ്യുമ്പോഴോ അങ്ങനെ ഏത് സമയം എന്ന് നോക്കേ വേണ്ട. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, അതിൽ കുറേ കേൾക്കുക, എത്ര കുറേ കേൾക്കുക, എപ്പോൾ എപ്പോഴെങ്കിലും കേൾക്കുക, എങ്ങനെ എങ്ങനെ പറ്റുമോ അങ്ങനെ കേൾക്കുക. അത് മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആണെങ്കിൽ ഒഴിവാക്കുക, അപ്പോൾ ഡിസ്റ്റർബൻസ് ഇല്ലാത്ത രീതിയിൽ കേൾക്കുക. അതൊരു ഭാരമാകാതെ ഭാഗമായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ. ഇത് ഗോപാലകൃഷ്ണൻ്റെ ആഗ്രഹമാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, മറ്റുള്ളവർക്കും അത് ഷെയർ ചെയ്യുക, അവരോടും കേൾക്കാൻ പറയുക. പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തുള്ളവർക്ക്, ഭാരതത്തിന് പുറത്തുള്ളവർക്ക്, ഏത് ഭാഷയിലുള്ളവർക്കും വേദമന്ത്രങ്ങൾ കേൾക്കാം, മലയാളത്തിലല്ലാതെ. അത് പക്ക ഒറിജിനൽ വേദ സംസ്കൃത മന്ത്രമാണ്. അതുകൊണ്ട് ഏത് പഞ്ചാബിക്കും കേൾക്കാം, ഏത് ഇംഗ്ലീഷുകാരനും കേൾക്കാം, ഏത് വ്യക്തിക്കും കേൾക്കാം, AKG സെന്ററിനകത്തുള്ള ജന്മങ്ങൾക്ക് വരെ കേൾക്കാം, ക്ലിഫ് ഹൗസിലുള്ളവർക്ക് കേൾക്കാം. അതുമില്ല കറണ്ട് പോകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഏതായാലും എല്ലാവർക്കും കേൾക്കാം, ഉറപ്പാണ്. ശൈലജ ടീച്ചർക്കും കൊടുക്കാം. നിങ്ങളെയൊക്കെ മാറ്റണം, ഇവരെയൊക്കെ മാറ്റാനാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്, അതല്ലേ? അപ്പോൾ നമ്മളുടെ മുമ്പിൽ വളരെ ഗംഭീരമായിട്ടുള്ള അവസരമുണ്ട്, ലക്ഷ്യമുണ്ട്, മാർഗമുണ്ട്, അതുപോലെ തന്നെ അവസരങ്ങളുണ്ട്. എന്താ ഈ സോഷ്യൽ മീഡിയ ഉണ്ട്, തീർച്ചയായിട്ടും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ധന്യമായ ഈ മഹായജ്ഞത്തിൽ ഇങ്ങനെ ഒരു ക്ലാസ് എടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. പ്രണാമം. എല്ലാവർക്കും ദീർഘായുരാരോഗ്യം. ഐശ്വര്യാണാം അഭിവൃദ്ധിരസ്തു, ഉത്തരോത്തരാഭിവൃദ്ധിരസ്തു ഇതി അഹം പ്രാർത്ഥയാമി. പ്രണാമം. നമസ്കാരം.